ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम राम हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ശ്രീ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോ ഈശോപനിഷത്തില് മൊത്തം 19 മന്ത്രങ്ങൾ കാണുന്നുണ്ട്. 18 മന്ത്രവും പിന്നെ ഒരു ധ്യാന മന്ത്രവും. അതിൽ നമ്മൾ 8ാമത്തെ മന്ത്രം വരെ കണ്ടു. ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അത് 9, 10, 11. ഈ 9, 10, 11 കണക്റ്റഡ് ആയിട്ടുള്ള മന്ത്രങ്ങളാണ്. നമുക്ക് അതിലേക്ക് കിടക്കാം. ഈ സ്ലൈഡ് 9 തൊട്ട് ഈ ഒറ്റ സെഷനിൽ 9 തൊട്ട് 14 വരെ എടുക്കണം എന്നാണ്. നമുക്കത് പകുതിയായിട്ട് എടുക്കാം. ഇന്ന് 9 തൊട്ട് 11, ബാക്കി 12 തൊട്ട് 14 നാളെ എടുക്കാം. 12, 13, 14 ഒരേ കണക്റ്റഡ് ആണ്. അതുപോലെ 9, 10, 11 കണക്റ്റഡ് ആണ്. അപ്പൊ നമുക്കിന്ന് 9 തൊട്ട് 11 നോക്കാം. അപ്പൊ ഈശോപനിഷത്തില് നമ്മൾ അവലോകനം കണ്ടു. പിന്നെ ആദ്യത്തെ വിഭാഗത്തില് 1 തൊട്ട് 3 വരെയുള്ള മന്ത്രം അല്ലെ, ഭഗവാൻ പൂർണ്ണനാന്നുള്ളതും. പിന്നീട് നമ്മള് ഈശാവാസ്യമിതം സർവം അത് കണ്ടു. പിന്നെ ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയുടെ എങ്ങോട്ട് പോകും, ഈശാവാസ്യം അനുസരിക്കാത്തവരുടെ എങ്ങോട്ടാണ് പതിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെ ഉടമസ്ഥാവകാശവും ഭഗവാന്റെ നിയമങ്ങളും നമ്മൾ കണ്ടു. ഇനി രണ്ടാമത്തെ വിഭാഗത്തിൽ നമ്മൾ മഹാഭാഗവതരുടെ വീക്ഷണങ്ങളാണ് 4 തൊട്ട് 8 വരെയുള്ള മന്ത്രത്തിൽ കണ്ടു. ഇനി നമ്മൾ ഇന്നത്തെ വിഭാഗത്തിൽ കടക്കുകയാണ്. 9 തൊട്ട് 11 വരെയുള്ള മന്ത്രങ്ങൾ. ഇവിടെ അറിവിന്റെ കാര്യത്തിൽ അറിവ് എന്ന് പറയുമ്പോൾ അതിനെ വിദ്യ, അറിവില്ലാത്തത് അവിദ്യ, ജ്ഞാനം അജ്ഞാനം, വിദ്യ അവിദ്യ, ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. വിദ്യ ഉള്ള വ്യക്തി എങ്ങനെയായിരിക്കും, അവിദ്യ ഉള്ള വ്യക്തി എന്തായിരിക്കും, അവർക്ക് എന്താണ് സംഭവിക്കുക, അപ്പോ വിദ്യ എന്താണ്, അവിദ്യ എന്താണ്, ഇത് നമ്മൾ ഈ 9 തൊട്ട് 11 വരെയുള്ള മന്ത്രത്തിൽ കാണുന്നു. ഇനി 12 മുതൽ 14 വരെയുള്ള മന്ത്രങ്ങൾ ആരാധനയുടെ കാര്യത്തിലുള്ള സംഭൂതി അസംഭൂതി ഇവയെക്കുറിച്ചാണ് കാണുന്നത്. പിന്നീട് അവസാനത്തെ സെക്ഷൻ 15 മുതൽ 18 വരെയുള്ള മന്ത്രത്തില് മരണസമയത്തെ പ്രാർത്ഥനകളാണ് കാണുന്നത്. അപ്പോ മന്ത്രം 9 മുതൽ 11 വരെ. ഹരേ കൃഷ്ണ. അറിവിന്റെ കാര്യത്തിൽ 9ാമത്തെ മന്ത്രം 57ാമത്തെ പേജിലാണ് നമ്മൾ 9ാമത്തെ മന്ത്രം. അന്തം തമഃ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാഉ വിദ്യായാം തഥാ. അന്തം തമഃ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാഉ വിദ്യായാം രതാഃ. ആരെങ്കിലും രണ്ടുപേരും ഇതൊന്ന് ചൊല്ലാമോ? ഹരേ കൃഷ്ണ. ചൊല്ലിക്കണം. മന്ത്രം 9. അന്തം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാഉ വിദ്യായാം രതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കണം. അന്തം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ
തതോ ഭൂയ ഇവ തേ തമോ യൗ വിദ്യായാം രഥാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ പറയുന്നത്, അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. വിദ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പോ അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോ നിബിഡമായ ലോകത്തിൽ പോകുന്നു. എന്നാൽ മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായിട്ടുള്ളവർ കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് പ്രാപിക്കുകയാണെന്ന് ഇവിടെ പറയുന്നു. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഈ വിദ്യ അവിദ്യ എന്ന് ഈ മന്ത്രങ്ങളിൽ പറയുമ്പോൾ ഈ 3 മന്ത്രങ്ങളിലും ചെറിയ വ്യത്യാസം വരും. അതൊന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും. വിദ്യ അവിദ്യ. അപ്പൊ മന്ത്രം 9 പറയുന്ന വിദ്യ എന്താണ്, അവിദ്യ എന്താണ് എന്ന് നമുക്ക് നോക്കാം. മന്ത്രം 9 പറയുന്ന വിദ്യ എന്ന് പറഞ്ഞാൽ അത് ഭൗതികമായിട്ടുള്ള ജ്ഞാനത്തെയാണ് പറയുന്നത്. ഭൗതിക ജ്ഞാനം. മന്ത്രം 9 പറയുന്ന വിദ്യ ഭൗതിക ജ്ഞാനം. അവിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആത്മീയവാദികളാണ്. അല്ല, തിരിച്ചാണ്. ഇവിടെ അജ്ഞാനം, അതായത് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആത്മീയവാദികളും, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക വിദ്യാഭ്യാസമാണ്, ഭൗതിക ജ്ഞാനമാണ്. അതായത് മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റം. ഭൗതിക വിദ്യാഭ്യാസം അവിദ്യയും തെറ്റായ ആത്മീയവാദം വിദ്യയുമായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപൃതരായിട്ടിരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അത് ആരായിരിക്കും? അവിദ്യയുള്ള ആൾക്കാർ. അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക വിദ്യാഭ്യാസം മാത്രം സ്വീകരിക്കുന്ന വ്യക്തികൾ. അവർക്ക് ആത്മീയമായിട്ടുള്ള ഒന്നും അറിയില്ല. അങ്ങനെയുള്ള വ്യക്തികൾ തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. അപ്പൊ അവര് അവിദ്യയെക്കുറിച്ചാണ് പറയുന്നത്. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. അതായത് അവിദ്യയുള്ള വ്യക്തികൾ തമസിലോട്ട് പോകുന്നു, തമോ ഗുണത്തിലുള്ള ലോകങ്ങളിലേക്ക് പോവുകയാണ്. ഇനി അടുത്തത് എന്താ? മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ. ഇപ്പൊ മിഥ്യാജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇവര് വിദ്യ ആണെന്ന് നമുക്ക് കരുതും, പക്ഷെ ഇവരുടെ വിദ്യ എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവിദ്യ ഒന്നുകൂടി ക്ലിയർ ആക്കി പറയും. ഇത് രണ്ടാമത് പറയുന്നത് തെറ്റായ വിദ്യ എന്ന് പറയുമ്പോൾ തെറ്റായ ആത്മീയവാദികളെയാണ് സൂചിപ്പിക്കുന്നത്. അവിദ്യ എന്താണെന്ന് എന്നോട് പറയും. അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികവാദികൾ. ഹരേ കൃഷ്ണ. ഭൗതികവാദികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ആത്മീയമായിട്ട് ഒരു ജ്ഞാനവും ഇല്ല, ഭൗതിക വിദ്യാഭ്യാസം മാത്രമുള്ളവർ. ഓക്കെ. അപ്പൊ വിദ്യ എന്ന് പറയുന്ന ഇവിടെ ഉദ്ദേശിക്കുന്ന തെറ്റായിട്ടുള്ള ആത്മീയവാദി, അതാണ് മിഥ്യാജ്ഞാനം. മിഥ്യാജ്ഞാനം എന്ന് പറയുന്നത് ജ്ഞാനമുണ്ട്, പക്ഷെ അവരുടെ ജ്ഞാനം തെറ്റായിട്ടുള്ള ജ്ഞാനമാണ്. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പോ ജ്ഞാനമില്ലാത്ത അവിദ്യയുള്ള ആൾക്കാരെക്കാളും മോശമായിട്ടുള്ള സ്ഥലത്തേക്കാണ് തെറ്റായിട്ടുള്ള ആത്മീയവാദികൾ പോകുന്നത്. അപ്പൊ ഇവിടെ വിദ്യ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻ വരും. സാധാരണ നമ്മൾ വിദ്യ എന്ന് പറയുമ്പോൾ ആത്മീയ ജ്ഞാനം എന്ന് വിചാരിക്കും. പക്ഷെ ഇവിടെ വിദ്യ എന്ന് പറയുന്ന ആത്മീയ ജ്ഞാനം തെറ്റായിട്ടുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുന്നവരെ കുറിച്ചാണ് വിദ്യ എന്ന് പറയുന്നത്. അപ്പൊ തെറ്റായ ആത്മീയവാദികളാണ് ഇവിടെ, അവരെ കുറിച്ചാണ് വിദ്യ എന്ന് ഉദ്ദേശിക്കുന്നത്. അതാണ് മിഥ്യാജ്ഞാനം. അങ്ങനെ മിഥ്യാജ്ഞാനം ഉള്ളവർ എങ്ങോട്ട് പോവും? ഭൗതിക ജ്ഞാനം ഉള്ളവരെക്കാളും കൂടുതൽ മോശമായ അവസ്ഥയിലേക്കാണ് അവർ പോകുന്നത്. ഭൗതിക ജ്ഞാനം മാത്രമുള്ളവര് മോശമായിട്ടുള്ള സ്ഥലത്ത് പോവും. എന്നാൽ അവരെക്കാളും മോശമായിട്ടുള്ള സ്ഥലത്താണ് തെറ്റായിട്ടുള്ള ജ്ഞാനമുള്ളവർ. അതായത് വേദങ്ങളൊക്കെ അവർക്ക് അറിയായിരിക്കും, വേദങ്ങളൊക്കെ നല്ല പാണ്ഡിത്യം കാണും. പക്ഷെ വേദം എന്താണ് ഉദ്ദേശിക്കുന്ന, വേദാന്തം, വേദങ്ങളുടെ അവസാനം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്, അതിനെക്കുറിച്ചുള്ള ജ്ഞാനമില്ലാത്തവരാണ്. അവർ സ്വന്തമായിട്ട് വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്ന അവരെയാണ് മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായിട്ടുള്ളവർ. അവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. ഇതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഈ മന്ത്രം
വിദ്യയും അവിദ്യയും താരതമ്യ പഠനം നടത്തുന്നു. അവിദ്യ അല്ലെങ്കിൽ അജ്ഞത സംശയലേശമന്യേ അപകടകാരിയാണ്. എന്നാൽ വിദ്യ അഥവാ അറിവ് തെറ്റായോ വഴിപിഴക്കപ്പെട്ടോ ശീലിച്ചാൽ കൂടുതൽ അപകടകാരിയാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ ശരിക്കും വിദ്യ എന്ന് പറഞ്ഞാൽ നോളജ് എന്ന് പറഞ്ഞാൽ അത് ആത്മീയ ജ്ഞാനമാണ്. ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ജ്ഞാനമാണ് വിദ്യ. അല്ലാതെ നമ്മളിപ്പോൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന അത് വെറും ഒരു സ്കില്ലാണ്, സ്കിൽ ഡെവലപ്മെന്റ് മാത്രമാണ്. ഈ കുറെ ഡിഗ്രികളും നമ്മുടെ പേരിന്റെ കൂടെ കുറെ ഡിഗ്രികൾ വന്നെന്ന് പറഞ്ഞാൽ അതൊന്നും വിദ്യയല്ല. അതൊന്നും നമ്മുടെ ഈ ജനന മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താത്ത കാര്യങ്ങളാണ്. ഇവിടെ തന്നെ കൂടുതൽ ബന്ധിക്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പഠിക്കുന്നത്. നമ്മുടെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യാത്ത കാര്യങ്ങളാണ്. അതിൽ കൂടുതൽ അഹങ്കരിക്കുകയും നമ്മുടെ വിദ്യാഭ്യാസത്തിൽ അഹങ്കരിച്ച് ഇവിടെ നിപുണരായിട്ട് ഇവിടെ തന്നെ ജീവിക്കാൻ ബന്ധിക്കപ്പെടുന്ന ആൾക്കാരാണ് ഈ ഭൗതിക വിദ്യാഭ്യാസമുള്ളവർ. അപ്പൊ അവരെ അവിദ്യയുടെ കൂട്ടത്തിലാണ്. കാരണം അവർക്ക് അവിദ്യയാണുള്ളത്, അവർ അഭ്യസിക്കുന്നത് വിദ്യയല്ല. എന്നാൽ വിദ്യ എന്ന് പറഞ്ഞാൽ ജനനമരണത്തിൽ നിന്ന് ഇവിടെ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്നുള്ള ആത്മീയ ജ്ഞാനമുള്ള ആ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അഭ്യസിക്കുന്നതാണ് വിദ്യ. എന്നാൽ ഈ മന്ത്രത്തിൽ പറയുന്നത് ഇതാണ് വിദ്യ എങ്കിലും ചില ആൾക്കാർ എന്താണ് അതിനെ തെറ്റായിട്ടോ വഴിപിഴപ്പിക്കപ്പെട്ടോ ശീലിക്കും. അതായത് ശരിക്കും എന്താണ് ആത്മീയ ജ്ഞാനം എന്ന് മനസ്സിലാക്കാതെ അവർ അവരുടേതായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻ കൊടുത്ത് അതും ഒരു ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അവര് ഈ റിലിജിയൻ ആത്മീയമായിട്ട് പുരോഗമിക്കാനോ വേണ്ടി ഉപയോഗിക്കാതെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അവർ വേദങ്ങളെ ഉപയോഗിക്കും. അങ്ങനെയുള്ളവരെയാണ് ഇവിടെ വിദ്യ എങ്ങോട്ട് പോകും, അങ്ങനെയുള്ളവരെ എങ്ങോട്ടായിരിക്കും നിവദിക്കുക? അവിദ്യ ഉള്ളവർ പോകുന്നതിനേക്കാളും കൂടുതൽ അന്ധകാരത്തിലേക്കായിരിക്കും ഇങ്ങനെയുള്ളവർ പോവുക. അപ്പോൾ ഇതാണ് ഈ മന്ത്രത്തിൽ പറയുന്ന വിദ്യ. ഇനി 10ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ. അത് ഇതെല്ലാം കൂടെ ഒന്ന് ചെയ്തപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. 10ാമത്തെ മന്ത്രത്തിൽ അവിദ്യ എന്ന് പറയുന്നത് സാധാരണ ആത്മീയ ഈ ഭൗതിക ജ്ഞാനം ആർജിക്കുന്നതാണ്. ഭൗതിക വിദ്യാഭ്യാസം, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന ജ്ഞാനം, അതാണ് അവിദ്യ. എന്നാൽ 10ാമത്തെ മന്ത്രത്തിൽ വിദ്യ എന്ന് പറയുന്നത് കൃഷ്ണാവബോധം വളർത്തുന്ന ജ്ഞാനമാണ്. അതാണ് ശരിക്കുമുള്ള വിദ്യ. 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ആത്മീയവാദമായിരുന്നു. എന്നാൽ 10ാമത്തെ മന്ത്രത്തിൽ വിദ്യ എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധം വളർത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വിദ്യയാണ്. ഇനി 11ാമത്തെ മന്ത്രത്തില് അവിദ്യ എന്ന് പറഞ്ഞാൽ ശാരീരിക നിലനിൽപ്പിന് വേണ്ടി ആർജിക്കുന്ന വിദ്യ. ശാരീരിക നിലനിൽപ്പിന് ആർജിക്കുന്ന വിദ്യയാണ് അവിദ്യ. ശാരീരിക നിലനിൽപ്പിന് ആർജിക്കുന്ന ജ്ഞാനം, അതാണ് അവിദ്യ. വിദ്യ എന്ന് പറഞ്ഞാൽ 10ാമത്തെ മന്ത്രത്തിലെ പോലെ കൃഷ്ണാബോധത്തിലേക്ക് എത്താനായിട്ട് ഉപയോഗിക്കുന്ന വിദ്യ. കൃഷ്ണാബോധം വളർത്താൻ ഉപയോഗിക്കുന്ന ജ്ഞാനമാണ് വിദ്യ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതൊരു ചെറിയൊരു കൺഫ്യൂഷൻ വരും. ഇപ്പൊ ക്ലിയർ ആണോ? 9ാമത്തെ മന്ത്രത്തിൽ അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക വിദ്യാഭ്യാസം. ഭൗതിക വിദ്യാഭ്യാസം, അതായത് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ആർജിക്കുന്ന ജ്ഞാനം, അതാണ് ഭൗതിക വിദ്യാഭ്യാസം ആണ് അതിന് ഉദാഹരണം. ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന ജ്ഞാനം, കിട്ടുന്ന ജ്ഞാനമാണ്. ഇനി വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ് 9ാമത്തെ മന്ത്രത്തിൽ? തെറ്റായ ആത്മീക അതെ, മിഥ്യയായിട്ടുള്ള ജ്ഞാനം ആർജിക്കുന്നത്, മിഥ്യയായിട്ടുള്ള ആത്മീയ ജ്ഞാനം ആർജിക്കുന്ന, അല്ലെ തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനം. ഓക്കെ. 10ാമത്തെ മന്ത്രത്തിൽ അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികമായ സംതൃപ്തി, ഭൗതികമായിട്ടുള്ള ജ്ഞാനം, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള ഭൗതികമായിട്ട് ആർജിക്കുന്ന ജ്ഞാനം. ഇനി അവിടെ വിദ്യ എന്ന് പറഞ്ഞാൽ എന്താ? കൃഷ്ണാബോധത്തെ വളർത്തുന്നത്, കൃഷ്ണാബോധം വളർത്താൻ ഉപയോഗിക്കുന്ന ജ്ഞാനമാണ് വിദ്യ. ഇനി 11ാമത്തെ മന്ത്രത്തില് അവിദ്യ എന്നാൽ അവിടെ ഭൗതികമായതല്ലേ അവിടെ? ശാരീരിക നിലനിൽപ്പിന് വേണ്ടി ആർജിക്കുന്ന ജ്ഞാനം, ശാരീരിക നിലനിൽപ്പിന് ആർജിക്കുന്ന ജ്ഞാനം. വിദ്യ എന്നാൽ ആധ്യാത്മികമായിട്ടുള്ള കൃഷ്ണാബോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ജ്ഞാനം, കൃഷ്ണാബോധം വളർത്താനായിട്ട് ആർജിക്കുന്ന ജ്ഞാനം. ഓക്കെ. അപ്പൊ ഇതാണ് ഈ
9, 10, 11 വിദ്യ അവിദ്യ തമ്മിലുള്ള ബന്ധം. അപ്പൊ നമുക്ക് 9ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ബഹുജന വിദ്യാഭ്യാസ മേഖലയിൽ ആധുനിക നാഗരികത ഗണ്യമായി പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഫലമായി ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ആത്മീയത ഒഴിവാക്കി ഭൗതിക പുരോഗതിക്ക് ഊന്നൽ നൽകുന്നതിനാൽ ആളുകൾ മുമ്പത്തെക്കാളും അസന്തുഷ്ടരാണ്. അല്ലെ, ഇന്ന് നമ്മൾ കാണുന്ന കാര്യങ്ങൾ തന്നെ നമ്മളിപ്പോ കാണുന്നുണ്ട്. എല്ലാവരും ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ പുറകെയിലാണ്. ആധുനികമായിട്ട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഉണ്ട്. എല്ലാവരും എന്തിനാണ് ഇതിന്റെ പുറകെ പോകുന്നത്? ഇന്ദ്രിയ സംതൃപ്തി, ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അതിൽ വ്യാപരിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഭൗതിക പുരോഗതിക്ക് ഒരുപാട് ഊന്നൽ നൽകുമ്പോൾ അവസാനം അതിന്റെ റിസൾട്ട് എന്താണ്? എന്തെങ്കിലും സന്തോഷം കിട്ടുന്നുണ്ടോ? ഈ ഭൗതികത കൂടുന്തോറും മുമ്പത്തേക്കാൾ കൂടുതൽ അസന്തുഷ്ടിയാണ് എല്ലാവർക്കും കാണുന്നത്. അപ്പൊ കൂടുതൽ ഭൗതിക മെറ്റീരിയലി അഡ്വാൻസ്ഡ് ആകുമ്പോൾ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. പണ്ടുള്ള ആൾക്കാരെക്കാളും ഇപ്പോഴത്തെ ജനറേഷൻ ആൾക്കാർക്ക് സമ്മർദ്ദം, സ്ട്രെസ് കൂടുതലാണ്. ഒരുപാട് ഡിപ്രഷൻ കേസുകളുണ്ട്. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് തന്നെ ഈ കുട്ടികളിൽ ഒരുപാട് റേറ്റ് ഓഫ് ഡിപ്രഷൻ ഒരുപാട് കൂടുതലാണ്. അവർക്ക് ഭയങ്കര ഉത്കണ്ഠയാണ്, അവർക്ക് സ്ട്രെസ്സാണ്. ഇപ്പൊ കോമൺ ആണ്. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ആയിട്ടാണ് ഉള്ള ഒരു സംഭവമായി. പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. കാരണം ഇപ്പൊ അവര് കൂടുതൽ മെറ്റീരിയൽ അഡ്വാൻസ്മെന്റ് കൂടി, അതുകൊണ്ട് തന്നെ കൂടുതൽ ഉത്കണ്ഠയും സമ്മർദ്ദവും, ഭയങ്കര ആങ്സൈറ്റിയാണ് കുട്ടികൾക്ക്. അവർ സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആണ്. അപ്പം ഭൗതികമായിട്ട് നമ്മൾ എത്ര പുരോഗതി ചെയ്യുമ്പോഴും എന്താണ്, അത് അസന്തുഷ്ടിയിലേക്കാണ് പോകുന്നത്. പക്ഷെ അത് അവര് മനസ്സിലാക്കുന്നില്ല. അവർ ഇന്ദ്രിയ സംതൃപ്തിക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നു. ഇനി ചില ആൾക്കാരുണ്ട്, ഇതില് പറയുന്നുണ്ട്, ഈ ചില ആൾക്കാർ ഈ ഭൗതികമായിട്ട് കൂടുതൽ ഇപ്പൊ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ഉപാസിക്കും. ഇല്ലേ, നമ്മളെ സൗത്ത് ഇന്ത്യയിലൊക്കെ സിനിമാ നടന്മാരെയൊക്കെ ആരാധിക്കുന്ന സിനിമാ നടന്മാർക്ക് തന്നെ ഒരു അമ്പലം തന്നെ കെട്ടുന്നുണ്ട്. അപ്പൊ അവർക്ക് ആരാണ് ദൈവം എന്ന് അറിയില്ല. അവര് ദൈവത്തെ പൂർണ്ണമായിട്ട് നിഷേധിക്കുന്ന രീതിയിലുള്ള ജീവിതമാണ് പോകുന്നത്. അവരെ സംബന്ധിച്ച് കൂടുതൽ ഭൗതിക പുരോഗതി നേടിയവരാണ് അവരെ സംബന്ധിച്ച് ദൈവമായിട്ട് എടുക്കുന്നത്. അപ്പോൾ അവർക്ക് ശരിക്കും ജീവിതത്തിന്റെ സത്യാവസ്ഥ അവർ മനസ്സിലാക്കുന്നില്ല. ഒരുപാട് അന്ധകാരത്തിലേക്ക് പോകുന്നവരാണ് ഈ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോയി ഭൗതികമായിട്ട് പുരോഗതി നേടുന്നവർ. അപ്പൊ സന്തോഷം മനസ്സിലാക്കുന്നില്ല. അവരെല്ലാ രീതിയിലും, എല്ലാവരുടെയും ആവശ്യം എന്താണ്? സന്തോഷം കിട്ടുക എന്നുള്ളതാണ്. പക്ഷെ അത് സന്തോഷം കിട്ടാൻ വേണ്ടി അവർ തെറ്റായിട്ടുള്ള വഴിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ തന്നെ 3ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, വളരെ ബുദ്ധിമാനായിട്ട് നമ്മൾ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്ന് പറയുമ്പോൾ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അവര് സയന്റിസ്റ്റുകളായിരിക്കും, ഒരുപാട് PhD സ്കോളേഴ്സ് ഒക്കെ ആയിരിക്കും, ഭയങ്കര ഇന്റലക്ച്വൽ ആയിട്ട് നമ്മൾ കരുതുന്ന ആൾക്കാർ. പക്ഷെ അവരുടെ ജീവിതത്തിലോട്ട് പോയി നോക്കിയാൽ അറിയാം, അവര് സിഗരറ്റ്, മദ്യം, മറ്റ് പല സ്ത്രീ പുരുഷ ബന്ധം, ഇതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ക്യാരക്ടർ അവിടെ വരുന്നില്ല. അപ്പോൾ ഒരു വിദ്യാഭ്യാസം, ശരിക്കുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വഭാവ ശുദ്ധീകരണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. പക്ഷെ ഇന്ന് നമുക്കറിയാം, സ്വഭാവം എത്ര വൾഗറാകുന്നോ ആ രീതിയിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതി പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മൊത്തം അവരുടെ സ്കില്ല് മാത്രം, അതിനു വേണ്ടിയുള്ള കോമ്പറ്റീഷനും മറ്റുള്ളവരുടെ അടുത്ത് വഴക്കും പിന്നെ അതിലുള്ള അഹങ്കാരവും, ഇതാണ് അവരെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അവരുടെ ഉള്ളിലെ അഹങ്കാരത്തെ കുത്തിവെക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് ഇന്ന് സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. ആത്മീയത എന്നുള്ളത് ഒരു തരി പോലും വരുന്നില്ല. ആത്മീയത സംസാരിച്ചാൽ അവിടെ അവര് വളരെ വലിയ തെറ്റ് ചെയ്യുന്ന പോലാണ്. അങ്ങനെ ഒരു സമൂഹത്തില് ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം, അതുകൊണ്ട് തന്നെ അവരുടെ സ്വഭാവം, അവർക്കൊരു എത്തിക്സ് ഇല്ലാതെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. ആരെ പിടിച്ചു പറിച്ചെങ്കിലും, ആരെ കൊന്നിട്ടായാലും എനിക്ക് എൻ്റെ കാര്യം നേടണം എന്നുള്ള മാനസികാവസ്ഥയിലേക്കാണ് ഇന്നത്തെ മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റം, ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമ്മളുടെ ശരിക്കും ജ്ഞാനമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയമില്ലാത്തൊരവസ്ഥയിൽ എത്തുക എന്നുള്ളതാണ് ജ്ഞാനം. എന്ത് വന്നാലും ധൈര്യത്തോടെ നേരിടാൻ പറ്റുന്ന ഒരവസ്ഥ,
പക്ഷെ ഇന്നത്തെ ജനറേഷൻ കുട്ടികൾക്ക് ചെറിയ ഒരു കാര്യം വന്നാൽ തന്നെ ഭയമാണ്. എന്ത് കാര്യത്തിനും ഭയപ്പെട്ട് അത് എങ്ങനെ നേരിടണം എന്നറിയാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. കൂടാതെ ഇവിടെ പറയുന്നുണ്ട് കർമ്മി, ജ്ഞാനി, യോഗി. ഈ 3 കൂട്ടരും, കർമ്മികൾ എന്ന് പറഞ്ഞാൽ, കർമ്മി എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കി ചെയ്യുന്നവരാണ്. അപ്പൊ ഇന്നത്തെ സമൂഹത്തിൽ 99.9% ആൾക്കാരും കർമ്മികളാണ്. അവർക്ക് ഇന്ദ്രിയ സുഖം മാത്രം ഉദ്ദേശിച്ച് ചെയ്യുന്നവരാണ്. അപ്പൊ ഇതെല്ലാം ഈ കർമ്മികളായാലും ജ്ഞാനികളായാലും യോഗികളായാലും എല്ലാവരുടെയും ലക്ഷ്യം ഇന്ദ്രിയ സംതൃപ്തിയാണ്. അപ്പൊ ഈ ഇന്ദ്രിയ സംതൃപ്തിയുടെ പേരിൽ അവര് ചിലപ്പോൾ സോഷ്യലിസം, ഇൻഡസ്ട്രിയലിസം, പിന്നെ ഹ്യൂമാനിറ്റേറിയൻ ആക്ടിവിറ്റീസ്, രാഷ്ട്രീയം, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള രീതിയിലൊക്കെ പോയാലും അതും ഇന്ദ്രിയ സംതൃപ്തി തന്നെയാണ്. അതിനെ പ്രഭുപാദർ എക്സ്റ്റെൻഡഡ് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്നാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കും, എത്ര നല്ല മനുഷ്യനാണ്, സ്വന്തം കാര്യം പോലും നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നില്ലേ. പക്ഷെ ആ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതും ഒരു ഇന്ദ്രിയ സംതൃപ്തിയാണ്. അതിൽ അവർ അഭിമാനിക്കും. അവരുടെ സ്വന്തം ഇന്ദ്രിയം ഡയറക്റ്റായിട്ട് അവര് ആസ്വദിക്കുന്നില്ലെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന അംഗീകാരത്തെയും ആ പേരിലും പ്രശസ്തിയിലും അവര് സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുന്നുണ്ട്. അതും ഒരു ഇന്ദ്രിയ സംതൃപ്തിയാണ്. അപ്പൊ ഏത് രീതിയിൽ നോക്കിയാലും ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകിലാണ് ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം. അപ്പൊ ഒരിക്കലും ഒരു നല്ല ഒരു സ്വഭാവം വളർത്തിയെടുക്കുകയല്ല ആധുനിക വിദ്യാഭ്യാസം. ആധുനിക വിദ്യാഭ്യാസം കഠിന ഹൃദയരും വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഒരു സമൂഹത്തെയാണ് വളർത്തുന്നത്. അവരെന്തും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് പോയിരിക്കുകയാണ്. ദൈവം കൊടുത്തിട്ടുള്ള ബുദ്ധിയെ അവര് ഈ പ്രകൃതിയെയും മൃഗങ്ങളെയും ഒക്കെ കൊന്ന് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർ എങ്ങോട്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ അവിദ്യ ആർജിക്കുന്ന വ്യക്തികൾ ഭൗതികത അതിലുള്ള താഴേക്ക് പോകും. തമോ നിബിഡമായ ലോകങ്ങളിൽ, അതായത് നരക തുല്യമായിട്ടുള്ള ലോകത്തിലേക്കായിരിക്കും അവര് നിബദിക്കുക എന്ന് പറയുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ഈശ്വര നിഷേധികളായ ഒരു ജനതയുടെ പഠന പുരോഗതി ഒരു മൂർഖൻ പാമ്പിന്റെ വനത്തിലെ വിലയേറിയ രത്നം പോലെ അപകടകാരിയാണ്. അപ്പൊ ഇവിടെ പ്രഭുപാദര് 2 ഉപമകൾ പറയുന്നുണ്ട്. അപ്പൊ ഉപമ എന്ന് പറയുന്ന 58-ാമത്തെ പേജില് അവസാനത്തെ സെന്റൻസ്, ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖൻ പാമ്പിന്റെ വനത്തിലെ രത്നത്തെ പോലെ അപകടകാരിയാണ്. ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ 2 ഉപമകൾ പറയുന്നുണ്ട്. ഒന്ന് മൂർഖൻ പാമ്പിന്റെ വനത്തിലെ രത്നം പോലെ അപകടം, കൂടാതെ ജഡശരീരത്തെ അലങ്കരിക്കുന്നതുമായിട്ട് ഉപമിച്ചിരിക്കുകയാണ്. ഏത് വിദ്യാഭ്യാസം? ഈശ്വര വിശ്വാസം ഇല്ലാത്ത പഠന പുരോഗതി, അതായത് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം. അപ്പൊ ഈ ഭൗതിക വിദ്യാഭ്യാസം കൂടുന്തോറും അവർ കൂടുതൽ അപകടകാരിയാണ്. ഇപ്പം തലയിൽ രത്നമുള്ള, ഫണത്തില് രത്നമുള്ള പാമ്പും രത്നമില്ലാത്ത പാമ്പും വെച്ച് നോക്കുമ്പോൾ ഈ രത്നമുള്ള പാമ്പാണ് കൂടുതൽ അപകടകാരി. അതുപോലെ വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഈ വിദ്യാഭ്യാസം കൂടുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. അവരവരുടെ വിദ്യാഭ്യാസത്തിൽ അഹങ്കരിക്കുകയും എന്ത് പറഞ്ഞാലും, നമ്മളിപ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നോക്കുമ്പോൾ അവരെല്ലാം ഭൗതിക തലത്തിൽ കണ്ട് ആ കാഴ്ചപ്പാടിൽ എല്ലാത്തിനെയും നിഷേധിക്കും. അപ്പൊ അവര് കൂടുതൽ അപകടകാരിയാണ്. കൂടാതെ അവർ ഈ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഡിഗ്രികളും ഈ വിദ്യാഭ്യാസ പുരോഗതിയെല്ലാം ഒരു ജഡ ശരീരത്തിനെ അലങ്കരിക്കുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത് ഹരിഭക്തി സുധോദയത്തിൽ. പിന്നീട് ഇവിടെ പറയുന്നുണ്ട്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായിട്ട് കരുതേണ്ടതാണ്. അപ്പൊ ഈ ഭൗതിക വിദ്യാഭ്യാസം മൊത്തം അവിദ്യയാണ്. കാരണം അതൊന്നും ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്നില്ല. അപ്പോൾ അത് അജ്ഞതയായിട്ട് കരുതണം. അജ്ഞാനമയമായ സംസ്കാരത്തിൽ ഒരാൾ അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്ക് പതിക്കുന്നു. അങ്ങനെയുള്ളവരാണ് താഴേക്ക് പതിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ പുരോഗതി എന്ന് വിളിക്കപ്പെടുന്ന ഒരു ദൈവരഹിതമായ നാഗരികത ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കുറഞ്ഞ ഒരു നാഗരികതയേക്കാൾ അപകടകരമാണ്. അല്ലെ? ഭൗതിക വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാരെക്കാൾ കൂടുതൽ അപകടകാരിയാണ് ഒരുപാട് ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ് എന്ന് പറയുന്നവർ.
ഇപ്പൊ പണ്ടുള്ള ആൾക്കാർ അധികം വിദ്യാഭ്യാസം ഇല്ലെങ്കിലും അവർക്ക് കുറച്ചുകൂടെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു, ഒരു സ്നേഹം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഗ്രാമപ്രദേശത്തിലുള്ളവര് അധികം വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്തവരാണെങ്കിലും അവർക്ക് ഒരു മനുഷ്യ സ്നേഹം എന്ന് പറയുന്നത് അവർക്ക് കുറച്ച് ഈ ഭൗതികതയിലും ഈ സിറ്റിയിലും ഒക്കെ വലിയ രീതിയിൽ പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്നവരെക്കാളും എത്രയോ കൂടുതലുണ്ട്. അവർ എത്ര മാന്യമായിട്ടാണ് പെരുമാറുകയും, കാരണം ഈ ഭൗതിക വിദ്യാഭ്യാസം കൂടുന്നതോറും അവർ കൂടുതൽ സെൽഫിഷ് ആവുകയാണ്. എനിക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടും, ഈ ഒരു ചിന്തയിലേക്കാണ് വളരുന്നത്. പക്ഷെ വിദ്യ കൂടുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും എളിമയിലോട്ട് വരണമെന്നാണ്. പക്ഷെ ഇന്നത്തെ ഭൗതിക വിദ്യാഭ്യാസം നമ്മൾ അത്രയും അഹങ്കാരികളാക്കി മാറ്റുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഭൗതിക വിദ്യാഭ്യാസ പുരോഗതി എന്ന് വിളിക്കുന്നവർ അവരാണ് ഏറ്റവും അപകടകാരികൾ. പണത്തിലെ മൂർഖൻ പാമ്പിന്റെ പണത്തിൽ രത്നത്തെ പോലെ അപകടകാരികളാണ് അവർ. ഇത്രേ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, നമുക്കപ്പം ബുക്കിൽ നോക്കാം. അപ്പൊ ഇത്രയും നേരം പറഞ്ഞത് അവിദ്യയെ കുറിച്ചാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഭൗതിക വിദ്യാഭ്യാസം ആർജിക്കുന്നവർ, അവര് അന്ധകാരത്തിലേക്ക് പോകും എന്ന് നമ്മൾ പറഞ്ഞു. ഇനി രണ്ടാമത്തെ കൂട്ടർ, നമ്മൾ വിദ്യ എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ മിഥ്യയായിട്ടുള്ള ആത്മീയ ജ്ഞാനം കൈവരിച്ചവർ. അവരെ കുറിച്ചാണ് അടുത്ത പാരഗ്രാഫിൽ 59ാമത്തെ പേജില് രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നവർ. അവരെ പറയുന്നതാണ് വേദവാദരത. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദരത എന്നും മായ അപഹൃത ജ്ഞാന എന്നുമാണ് ഭഗവത്ഗീതയിൽ നാമകരണം ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ രണ്ടു കൂട്ടരുണ്ട്, വേദവാദരത പിന്നെ മായ അപഹൃത ജ്ഞാന, ഈ രണ്ടു കൂട്ടർ. അപ്പൊ എന്താണ് വേദവാദരത എന്ന് പറഞ്ഞാൽ? അവര് കർമ്മകാണ്ഡികളാണ്. അതായത് അവര് വേദങ്ങൾ ഫോളോ ചെയ്യും, പക്ഷെ വേദങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്കുള്ള കാര്യങ്ങളൊക്കെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് നമുക്കിപ്പം സ്വർഗത്ത് പോകണമെങ്കിൽ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യൂ എന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് അവര് ഫോളോ ചെയ്യും. അപ്പൊ ഇവര് വേദങ്ങൾ ഫോളോ ചെയ്യുന്ന എന്തിനാണ്? അതും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയാണ്. നമ്മള് ഭഗവത്ഗീതയില് 15ാമത്തെ അധ്യായത്തില് 15ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഏതാണ് ആ ശ്ലോകം? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മതസ്മൃതി ജ്ഞാനമബോധം ച വേദശ്ച സർവൈരഹമേവ വേദോ വേദാന്തകൃ വേദവിദ്യേതം. ഹരിബോൾ. അതെ, അപ്പൊ നമ്മൾ ഭക്തിശാസ്ത്രിയാണ്. അപ്പൊ പെട്ടെന്ന് ശ്ലോക നമ്പർ പറഞ്ഞാൽ നമ്മള് ശ്ലോകം പറയണം. ഹരേ കൃഷ്ണ. അപ്പൊ സർവസ്യശാഖം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവേ രഹമേവ വേദ്യോ. വേദങ്ങളിൽ മനസ്സിലാക്കേണ്ട എന്നെയാണ്. പക്ഷെ ഇവര് വേദവാദരത ആൾക്കാർ എന്താണ് ചെയ്യുന്നത്? അവര് വേദങ്ങളിൽ എങ്ങനെ ഇന്ദ്രിയ സംതൃപ്തിയിലേക്ക് മുന്നോട്ട് പോകാമെന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പൊ അവരും വേദങ്ങൾ ഫോളോ ചെയ്യും, ആത്മീയത പാലിക്കുമെന്നുണ്ടെങ്കിലും അവരുടെ ആത്മീയത ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നവരാണ്. കൂടാതെ അവര് ഗുരുശിഷ്യ പരമ്പര ഫോളോ ചെയ്യാത്തവരാണ്. അവർ ആചാര്യന്മാരെ സ്വീകരിക്കില്ല. അതുകൊണ്ടാണ് അവർ ഈ ഒരു തലത്തിൽ കർമ്മകാണ്ഡികളായിട്ട് പോകുന്നത്. എന്നാൽ അവർ ആ ഒരു ആചാര്യനെ സ്വീകരിച്ചിരുന്നെങ്കിൽ എന്താണ് വേദത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ അവർക്ക് ആത്മീയത പുരോഗമിക്കായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള വേദവാദരത എന്ന് പറയുന്ന ആൾക്കാർ എന്താണ്? അവര് ആചാര്യന്മാരെ സ്വീകരിക്കത്തില്ല. കൂടാതെ വേദങ്ങൾക്ക് അവര് സ്വന്തമായിട്ട് വ്യാഖ്യാനങ്ങൾ കൊടുക്കും. അവര് തന്നെ മിസ്ഇന്റർപ്രറ്റ് ചെയ്യും. കൂടാതെ അവരെന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവരെ കൂടി അവര് വഴിതെറ്റിക്കുകയും കൂടെ ചെയ്യും. അതാണ് അവർ ചെയ്യുന്ന ഒരു ക്രൂരത. അവര് സ്വന്തമായിട്ട് വഴിതെറ്റി പോന്നു, കൂടാതെ മറ്റുള്ളവരെയും കൂടെ അതിലേക്ക് വഴിതെറ്റിക്കും. അവര് പുരാണങ്ങളെ നിഷേധിക്കും. പിന്നെ അവരുടെ കൂട്ടത്തിലുള്ള തന്നെ ഏതെങ്കിലും ഒരാളെ അങ്ങ് അവരുടെ നേതാവായിട്ട് പ്രഖ്യാപിക്കും. അവരുടെ കൂട്ടത്തില് ഈ വേദങ്ങൾ നന്നായിട്ട് അറിയുന്നവരായിരിക്കും. പക്ഷെ അവരുടെ സംബന്ധിച്ച് വേദം അറിയാവുന്ന ആളെന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് കൂടുതൽ അറിയാവുന്ന ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി ഉള്ള ആളല്ലാതെ അവരുടെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയെ നേതാവായിട്ട് വെക്കും. കൂടാതെ അവർക്ക് വേദം എന്തിനാണെന്ന് അവർക്ക് അറിയില്ല. ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങളൊന്നും അവർ സ്വീകരിക്കില്ല. അവർ ഈ ഗുരുശിഷ്യ പരമ്പര നിഷേധിക്കുന്നവരാണ്. അപ്പൊ ഈ പരമ്പരയിൽ ഇല്ലാത്ത ഒരു ആചാര്യനെ അവര് തന്നെ കണ്ടുപിടിക്കുകയാണ്. പക്ഷെ അവർക്ക് അറിയില്ല ശരിക്കും വേദങ്ങള് ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ ആണ് മനസ്സിലാക്കേണ്ടതെന്ന് അവരറിയുന്നില്ല.
അങ്ങനെയുള്ള വ്യക്തികൾ എവിടെയിട്ടായിരിക്കും പോവുക? കൂടുതൽ അന്ധകാരത്തിലേക്ക് പോകും. നേരത്തെ പറഞ്ഞ വ്യക്തികൾ, മറ്റേ മൂർഖൻ പാമ്പിന്റെ തലയിൽ രത്നമുള്ള പണം, അപകടകാരികളായിട്ടുള്ള ഭൗതിക വിദ്യാഭ്യാസം കൂടുതലുള്ള വ്യക്തികളെക്കാളും പ്രശ്നക്കാരാണ് ഇവര്. കാരണം ഇവര് കൂടുതൽ അന്ധകാരത്തിലേക്ക് പോകും. കാരണം എന്താണ്? കാരണം ഇവര് തെറ്റായിട്ടാണ് വേദങ്ങളെ വ്യാഖ്യാനിക്കുന്നത്, തെറ്റായിട്ടാണ് വേദങ്ങൾ ഫോളോ ചെയ്യുന്നത്. കൂടാതെ അവര് മറ്റുള്ളവരെ അതിൽ വഴിതെറ്റിക്കുകയും കൂടെ ചെയ്യാണ്. അപ്പൊ അവര് വേദങ്ങളെ കുറിച്ച് ഒന്നും അറിയാത്ത, ഭൗതികമായിട്ടുള്ളതിൽ മാത്രം അറിയുന്നവരെക്കാൾ അപകടകാരിയാണ് ഇങ്ങനെയുള്ളവർ. അവര് കൂടുതൽ അന്ധകാരത്തിലേക്കാണ് പോവുക. അപ്പൊ അതാണ് വേദവാദരത. ഇനി അടുത്ത പാരഗ്രാഫില് ഇവിടെ പറയുന്നത് വേദവാദരത കഴിഞ്ഞിട്ട് ഇവിടെ പ്രഭുപാദര് പറയുന്ന മായ അപഹൃത ജ്ഞാനം 61ാമത്തെ പേജിൽ അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നതാണ് മായ അപഹൃത ജ്ഞാനം. മായ അപഹൃത ജ്ഞാനത്തിൽ ഏർപ്പെടുന്നവരെങ്ങനായിരിക്കും? അതാരെങ്കിലും ഒന്ന് വായിക്കാമോ? 61ാമത്തെ പേജിൽ ലാസ്റ്റ് പാരഗ്രാഫ്. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. മായ അപഹൃത ജ്ഞാനത്തിൽപ്പെടുന്ന ജനങ്ങൾ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. അത്തരക്കാർ തങ്ങൾ സ്വയം ഈശ്വരനാണെന്ന് കരുതുകയും മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു. ധനികനായ ഒരു സാധാരണ മനുഷ്യനെ ആരാധിക്കാൻ അവർക്ക് സമ്മതമാണ്. എന്നാൽ ഒരിക്കലും അവർ ഭഗവാനെ ആരാധിക്കുന്നില്ല. സ്വന്തം വിഡ്ഢിത്തത്തെ പറ്റി ഗ്രഹിക്കാൻ കഴിയാത്ത അവർ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ അവിടുന്ന് കുടുങ്ങപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. ഈശ്വരനെ കുടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെക്കാൾ ശക്തമായിരിക്കണം. ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു. എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. ഈ സ്വസൃഷ്ട ദൈവങ്ങൾക്ക് ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവുമില്ല. സ്വയം ഈശ്വരന്മാരായി ഭാവിച്ച് അവർ തൃപ്തിപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മായ അപഹൃത ജ്ഞാനം എന്ന് പറയുന്ന ആൾക്കാരെന്താണ്? ശരിക്കും ഇത് ബ്രഹ്മവാദി മായാവാദികളെ കുറിച്ചാണ് പറയുന്നത്. ഇവരെ സംബന്ധിച്ച് എല്ലാരും ദൈവമാണ്, ഞാനും ദൈവമാണ്, നീയും ദൈവമാണ്, നമ്മളെല്ലാരും ഈശ്വരന്മാരാണ്. അപ്പോ പക്ഷേ ഭഗവാൻ ഈശ്വരനായിട്ട്, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ഈശ്വരനായിട്ട് അവര് കാണുന്നില്ല. ബാക്കി എല്ലാം മനുഷ്യന്. അതാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്. ഏതൊരു ധനികനായിട്ടുള്ള ഒരു വ്യക്തിയെ, ഒരു സാധാരണ മനുഷ്യനെ ആരാധിക്കും, പക്ഷെ ഭഗവാനെ അവരെ ആരാധിക്കുന്നില്ല. അപ്പൊ ഈ പ്രഭുപാദർ പറയുന്നത് ഇവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഈശ്വരൻ മായയ്ക്ക് മുകളിലാണ്. ഈ പറയുന്ന സാധാരണ ആൾക്കാരൊക്കെ ഈശ്വരന്മാരാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അവര് ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്? ഈ വാർദ്ധക്യം, അസുഖം, ജന്മം, മൃത്യു, ഇതൊക്കെ എന്തുകൊണ്ട്? ഈശ്വരൻ ഒരിക്കലും ഇതിനെല്ലാം അതീതനാണ്. അപ്പം ഇവര് മായയ്ക്ക് മായ അപ്പൊ ഈശ്വരനേക്കാളും വലുതാണോ എന്നാണ് പ്രഭാകർ ചോദിക്കുന്നത്. മായയിൽ അവര് കുടുങ്ങിൽ. ഈശ്വരൻ വലിയ ശക്തിയുള്ള ഈശ്വരനാണെങ്കിൽ ഒരിക്കലും മായയിൽ കുടുങ്ങില്ല. അപ്പൊ ഈ ഒരു സാധാരണ വ്യക്തി ദൈവമാണെങ്കിൽ എന്തുകൊണ്ട് ഈ വ്യക്തി മായയ്ക്ക് അടിമപ്പെട്ട് കഴിയുന്നു, മായയിൽ ബന്ധിക്കപ്പെട്ട് കഴിയുന്നു? ഇതാണ് ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന് മായാവാദികൾക്ക് ഉത്തരം തരാനില്ല. ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു മായാവാദി ഇങ്ങനെ സ്റ്റേജിൽ വന്നിട്ട് പറയും, ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ ദൈവമാണെന്ന് പറയാനോ ഒന്നുമല്ല, നിങ്ങൾ എല്ലാരും ദൈവമാണ്, നമ്മൾ ഓരോരുത്തരും ദൈവമാണെന്ന് പറഞ്ഞ്. അപ്പൊ ഇവരെയൊക്കെ മൂഢന്മാരായിട്ട് പ്രഭുപാദർ പറയും. ഇവരൊക്കെ ദേ ആർ റാസ്കൽസ് എന്നാണ് പറയുന്നത്. അപ്പോ അവര് മായയ്ക്ക് മായ അപഹൃത ജ്ഞാനം, അവരുടെ ജ്ഞാനം മായയ്ക്ക് വശംവദപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ വിചാരിക്കുന്നത് അവര് ദൈവമാണ്. പക്ഷെ ആ സർവേശ്വരനെ അവര് അംഗീകരിക്കുന്നില്ല. ഇതാണ് ഈ 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ വിദ്യ അവിദ്യ പറഞ്ഞു. വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായിട്ട് മിഥ്യയായിട്ടുള്ള ജ്ഞാനമുള്ളവർ. അത് 2 കൂട്ടരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് വേദവാദരത, പിന്നെ മായ അപഹൃത ജ്ഞാനമുള്ളവർ. അപ്പൊ ഇവർ 2 കൂട്ടരും വേദം എന്താണെന്ന് മനസ്സിലാക്കാത്തവരാണ്. വേദങ്ങളെ സ്വയം വ്യാഖ്യാനിച്ച് ആൾക്കാരെ തെറ്റായിട്ടുള്ള വഴിയിലേക്ക് നയിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ വിദ്യ, തെറ്റായിട്ടുള്ള ജ്ഞാനമുള്ള ഈ വ്യക്തികൾ അവർ കൂടുതൽ അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. ഇനി വിദ്യ എന്ന് പറഞ്ഞാൽ അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ ഭൗതിക ആത്മീയമായിട്ട് ഒരു ജ്ഞാനമില്ല, പക്ഷെ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസ പുരോഗതി നേടിയവർ. പിന്നെ അവിടെ 2 ഉപമകളും പറഞ്ഞു അല്ലെ? എന്തായിരുന്നു ഉപമ പറഞ്ഞിരിക്കുന്നത്? 2 ഉപമ ഇതിനകത്ത്. പാമ്പിന്റെ പണത്തിലുള്ള രത്നം
മൂർഖൻ പാമ്പിന്റെ ജഡശരീരത്തിന്റെ ഫണത്തിലെ അലങ്കാരം. രത്നത്തെ പോലെ ശരീരം അലങ്കാരം. ജഡശരീരത്തിന്റെ അലങ്കാരത്തെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് 9ാമത്തെ മന്ത്രത്തിൽ കാണുന്നത്. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ അല്ലേ? ഇതിനകത്ത് അങ്ങനെ ക്വസ്റ്റ്യൻ ഒന്നുമില്ല, ക്വസ്റ്റ്യൻ ഒന്നും വന്നിട്ടില്ല. ശരി, അപ്പൊ നമുക്ക് 10ാമത്തെ മന്ത്രത്തിലേക്ക് പോവാം. 9ാമത്തെ മന്ത്രം ഓക്കെ അല്ലേ? ഹരേ കൃഷ്ണ. ഒക്കെയാണ് മാതാജി. ഹരേ ഓക്കെ. കൃഷ്ണ. ഓക്കെ, ശരി, അപ്പൊ നമുക്ക് 10ലേക്ക് പോവാം. അന്യത്തേവാഹുർ വിദ്യയാ ന്യത്താഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിചചക്ഷിരേ. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുമെന്നും അജ്ഞാനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലം സിദ്ധിക്കുമെന്നും വിവേകികൾ വ്യാഖ്യാനിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്ന ജ്ഞാനം അജ്ഞാനം അല്ലെങ്കിൽ വിദ്യ അവിദ്യ എന്ന് പറഞ്ഞാൽ, വിദ്യ എന്ന് പറഞ്ഞാൽ നമ്മള് ശരിക്കുമുള്ള ആത്മീയ ജ്ഞാനം, ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും ഒക്കെ പറയുന്ന ആ ജ്ഞാനം, നമ്മൾ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ കിട്ടുന്ന കൃഷ്ണാബോധം വളർത്തുന്ന ജ്ഞാനമാണ് വിദ്യ എന്ന് പറഞ്ഞാൽ. അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി വേണ്ടി ആർജിക്കുന്ന ജ്ഞാനമാണ് അവിദ്യ അല്ലെങ്കിൽ അജ്ഞത. അപ്പൊ ഇവിടെ ഈ മന്ത്രത്തിൽ പറയുന്ന ഇവർ രണ്ടുപേർക്കും 2 ഫലം ലഭിക്കും എന്നാണ്. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുമെന്നും അജ്ഞാനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ജ്ഞാനം? ഈ ജ്ഞാനം എന്താണെന്നുള്ളത് നമ്മൾ ഭഗവത്ഗീതയില് 13ാമത്തെ അധ്യായമുണ്ടല്ലോ, 13ാമത്തെ അധ്യായത്തില് ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു 18 കാര്യങ്ങൾ പറയും. അമാനിത്വം മതം വിത്തം അഹിംസ ശാന്തിർ എന്ന് പറയുന്ന ആ ശ്ലോകം ഉണ്ടല്ലോ, ആ ശ്ലോകത്തിലാണ് ഈ 18 കാര്യങ്ങൾ പറയും. അതാണ് ജ്ഞാനം. കൂടാതെ അതത്രയും പറഞ്ഞിട്ട് ഭഗവാൻ പറയും, ഇതല്ല ജ്ഞാനം, ഇതെല്ലാമാണ് ജ്ഞാനം, ഇവയല്ലാത്തതെല്ലാം അജ്ഞാനമാണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ അതേ കാര്യങ്ങളാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ 13ാമത്തെ അധ്യായത്തിൽ 13ാമത്തെ അധ്യായം 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. അപ്പൊ അത് ഒന്ന് വായിക്കാമോ? 6 വെച്ച് വായിച്ചോളൂ കേട്ടോ. ഒരാൾ 6 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഇതുവരെ വായിക്കാത്തവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ? ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി വായിച്ചോളൂ. ശ്ലോകം ചൊല്ലണോ? ഇല്ല, ഒരുവൻ ഗുണവാനായി തീരുകയും അത് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കുവാൻ പഠിക്കുകയും വേണം. 2 പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായിയായി സ്വയം അഭിമാനിക്കരുത്. 3 സ്വന്തം പ്രവൃത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്നതിനുള്ള നിമിത്തം ആവരുത്. 4 മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. 5 മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. 6 അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസ്യനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാച്ച്. ഹരേ കൃഷ്ണ. ബാക്കി 6 വായിച്ചോളൂ മാച്ച്. 7ാമത്തെ ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. 8 വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. 9 ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. 10 സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞ് ഒന്നും ഒരാൾ സ്വീകരിക്കരുത്. 11 സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തന്റേതാണെന്ന് കരുതുകയോ ചെയ്യരുത്. 12 ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. ഹരേ കൃഷ്ണ. ഓക്കെ മാച്ച്.
ഇനി വേറെ ആരെങ്കിലും ഇതുവരെ വായിക്കാത്തവര്? വസന്ത മാതാജി, വായിക്കട്ടെ മാതാജി? തങ്കമണി മാതാജി. ആ, ഓക്കെ, ആ. വായിച്ചു. 13 അല്ലേ മാതാജി? 13 തൊട്ട് 18 വരെ. ആ 13. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിത ആവശ്യങ്ങളിൽ കവിഞ്ഞ് ഒന്നിലും കൂടുതലായി ആസക്തി പുലർത്തരുത്. 14. ശാസ്ത്രാനുശാസനങ്ങൾക്കധികമായി ഗ്രഹ, പുത്ര, കളത്രാദികളിൽ അത്യാസക്തി പുലർത്തരുത്. 15. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. 16. പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. 17. ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രപത്തിയും വേണം. 18. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇനി വായിക്കണോ മാതാജി? മതി മതി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും പറഞ്ഞ ഈ 18 കാര്യങ്ങളാണ് ജ്ഞാനം. ഈ പറയുന്ന ജ്ഞാനം ഏതെങ്കിലും സ്കൂളിലോ കോളേജിലോ പഠിപ്പിക്കാറുണ്ടോ? ഇതാണ് ജ്ഞാനം. ഇവയല്ലാതെ ബാക്കിയെല്ലാം അജ്ഞാനമാണ്. എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണെന്നും അവ വളർത്തുന്നതിലൂടെ ഒരാൾ ഒരു കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടതാകുന്നില്ല എന്നും ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നുണ്ട്. അപ്പൊ മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റം അഡ്വാൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ അവനെ ഒരു കഴുതയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഈ പറഞ്ഞ 18 കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതാണ് ജ്ഞാനം. ഇന്ന് ഉള്ള ജ്ഞാനം ആർജിച്ച് ഓരോ പൊളിറ്റീഷ്യൻസ് അവർ സീറ്റിന് വേണ്ടി അടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പറയും ബ്രിട്ടീഷുകാര് 200 വർഷം കൊണ്ട് നമ്മളെ ഭാരതത്തിൽ നിന്ന് എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. പക്ഷെ ഇപ്പം ഉള്ള പൊളിറ്റീഷ്യൻസ് 10 വർഷം കൊണ്ടാണ് നമ്മളെ ഭാരതത്തെ പിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ശരിക്കും ഈ ഇപ്പോഴത്തെ സമൂഹത്തിലുള്ള ആൾക്കാരൊക്കെ ഒരു കഴുതയായിക്കൊണ്ടിരിക്കുകയാണ്. അവര് തെറ്റായിട്ടുള്ള ഒരു മിഥ്യാ ലോകത്തിലാണ് വസിക്കുന്നത്. അവരെ ചിന്ത ആ സന്തോഷം കിട്ടാൻ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത എല്ലാത്തിൽ നിന്ന് സന്തോഷം കിട്ടുമെന്ന് ചിന്തിച്ച് രാവിലെ എണീറ്റ് ജോലിക്ക് പോകുന്നു, കഴുതയെ പോലെ കഷ്ടപ്പെട്ട് ഓവർ ടൈം ഒക്കെ ജോലി എടുത്തു വരുന്നു, അതിൽ നിന്ന് കുറച്ച് പൈസ കിട്ടുന്നു. അപ്പൊ ശനി ഞായറും ഉണ്ടെങ്കിൽ എന്താണ്, സിനിമാശാലയിലും ക്ലബിലും പബ്ബിലും ഒക്കെ പോയി മദ്യം സേവിച്ച് ഇങ്ങനെ കഴിയുമ്പോൾ അവര് വിചാരിക്കും ആ ഒരു സന്തോഷം കിട്ടുമെന്ന്. അപ്പൊ ശരിക്കും എന്താണ്, അവരെ കൂടുതൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ദോഷം ചെയ്യുന്ന കാര്യങ്ങളിലേക്കാണ് അവർ പോകുന്നത്. പക്ഷെ ആ മായയുടെ സ്വാധീനം കൊണ്ട് അവരത് മനസ്സിലാക്കുന്നില്ല. കൂടാതെ ഈ മോഡേൺ എഡ്യൂക്കേഷൻ കൂടുന്നത് കൊണ്ടാണ് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇപ്പൊ ലേറ്റായിട്ട് വിവാഹം കഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ടല്ലേ. ഇപ്പൊ ഒരു പക്വതയൊക്കെ ആവട്ടെ. ഇപ്പൊ സ്ത്രീകൾ 30 ഒക്കെ 27, 28, 30 ഒക്കെ കഴിഞ്ഞേ വിവാഹം കഴിക്കുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരുപാട് ഡിസ്ട്രാക്റ്റഡ് ആവുകയാണ്. അപ്പം ഈ വേദശാസ്ത്രങ്ങളിൽ പറയുന്നത് എന്തുകൊണ്ടാണ് നേരത്തെ വിവാഹം കഴിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളെ ചൈൽഡ് മാരേജ് ശരിക്കും നല്ലതാണോ ചീത്തയാണോ, ഇങ്ങനൊരു ഡിബേറ്റ് ഉണ്ട്. ഇന്നത്തെ ഭൗതികവാദികളുടെ അടുത്ത് പറഞ്ഞാൽ അവര് ഭയങ്കരമായിട്ട് അതിനെ എതിർക്കും. പക്ഷേ ഈ ചൈൽഡ് മാരേജ് എന്ന് പറഞ്ഞാൽ ശരിക്കും അവര് കൊച്ചിലെ ആ കുട്ടിയെ കല്യാണം കഴിപ്പിച്ച് ആ കുട്ടികൾ തമ്മിൽ ജീവിക്കുകയല്ല. അവരുടെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ഇവര് പ്രായമാകുന്നവരെ ഇവരെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട് മാതാപിതാക്കൾ. അതിനുശേഷമാണ് അവരെ ഒന്നിച്ച് ജീവിപ്പിക്കുന്നത്. ഇന്ന് എന്താണ് കാണുന്നത്, അതുകൊണ്ട് തന്നെ ഇവർക്കറിയാം, നേരത്തെ ഈ പെൺകുട്ടിയെടുത്ത് പറയും ഇതാണ് നിന്റെ പുരുഷൻ. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഈ പ്യൂബർട്ടി എത്തുമ്പോ, കാരണം അവരുടെ ഹോർമോൺ ചേഞ്ച് കാരണം ഈ പെൺകുട്ടികൾക്കൊക്കെ ഒരു ഓപ്പോസിറ്റ് സെക്സിനോട് ഒരു അട്രാക്ഷൻ വരും. അതുകൊണ്ട് ഇങ്ങനെ നേരത്തെ ഉറപ്പിച്ചു വെച്ചാൽ ഇതാണ് എൻ്റെ വ്യക്തി എന്നൊരു ധാരണയുണ്ട്. ഇന്ന് നമ്മൾ സ്കൂളിലും കോളേജിലും പോയ ഓരോ പെൺകുട്ടികളും ഒരു ആൺകുട്ടി എന്നല്ല, ഇന്ന് കാലം മാറുന്നതനുസരിച്ച് പല ആളുകളുമായിട്ടാണ് ബന്ധം സ്ഥാപിക്കുന്നത്. അപ്പോ വളരെ ഒരു അഴിച്ചുവിട്ട ഒരു അധപ്പതിച്ച ഒരു സമൂഹമായിട്ടാണ് ഇന്നത്തെ മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റം കുട്ടികളെ വളർത്തിയെടുക്കുന്നത്.
അപ്പൊ സ്ത്രീകൾക്കുള്ള ആ ശുദ്ധി ഇല്ലാതായി മാറുകയാണ്, സ്ത്രീ ആയാലും പുരുഷനായാലും. അപ്പൊ ആ പരസ്ത്രീ പുരുഷ ബന്ധം ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം അവരെ കൂടുതൽ കൂടുതൽ ഈ മറ്റ് ബന്ധങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കൊലപാതകങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഇന്ന് സമൂഹത്തിൽ നടക്കുന്നത് തന്നെ ഈ ഒരു പേരിലാണ്. ഇപ്പം മൊബൈൽ ഫോൺ ഉണ്ട്. അപ്പൊ ആ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എന്താണ്, അതിന് ഏറ്റവും എളുപ്പമായി. പണ്ട് നമ്മൾ പറയും, അജാമിളന്റെ കേസ് പറയും. അജാമിളൻ കാട്ടിൽ പോയി പൂവറിക്കാൻ പോയപ്പോഴാണ് ഒരു വേശ്യ സ്ത്രീയെയും പുരുഷനെയും തമ്മിൽ കണ്ടത്. പക്ഷെ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് കയ്യിലൊരു മൊബൈൽ ഉണ്ട്, അത് മതി, അവർക്ക് എന്തും കാണാനുള്ള സ്വാതന്ത്ര്യമായി. അപ്പൊ ഈ അഡ്വാൻസ്മെന്റ് ആകുക എന്ന് പറഞ്ഞാൽ അവർ അത് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, മൂഢന്മാരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ജ്ഞാനം ലഭിക്കണം. ഈ ജ്ഞാനം ആരിൽ നിന്ന് ലഭിക്കും? ഇപ്പൊ പറഞ്ഞ ഈ 18 കാര്യങ്ങൾ, അതാണ് വേണ്ടത്. ഇതില്ലാത്തതെല്ലാം അവിദ്യയാണ്. ഇവിടെ പ്രഭുപാദര് പറയുന്നുണ്ട്, നമ്മുടെ സർവകലാശാലകളിൽ നൽകപ്പെടുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. അല്ലെ? ഇന്നത്തെ കുട്ടികൾ എന്താണ് പെരുമാറുന്നത് എങ്ങനെയാണ്? പണ്ടുള്ളവരെന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും മുതിർന്നവർ വന്നാൽ അവരെ റെസ്പെക്ട് ചെയ്യും, അവരെ തൊഴും, എണീറ്റ് നിൽക്കും. ഇന്നുള്ളവർ അതൊന്നും ചെയ്യില്ല. ഞാനാണ് വരുന്നെന്നുള്ള ഭാവത്തിൽ നിൽക്കും. ഞാനെന്തിൽ എണീക്കണം, ഞാനെന്തിന് അവരെ റെസ്പെക്ട് ചെയ്യണം, ആ ഒരു തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകൾ അജ്ഞതയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ്. ഇക്കാലത്ത് സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയമാത്മക തത്വങ്ങളെക്കുറിച്ചുള്ള പാഠങ്ങൾ നൽകുന്നില്ല. മാത്രമല്ല, അവർക്ക് ശാസനങ്ങളിൽ വിശ്വാസവുമില്ല. പേരിനും പെരുമയ്ക്കും വേണ്ടി ലക്ഷ്യമാക്കിയല്ല തന്നെ. അങ്ങനെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ മാത്രമല്ല, മതത്തിന്റെ രംഗങ്ങളിൽ തന്നെയും ബദ്ധവൈര്യമുണ്ട്. ഒരാൾ ഒരു തികഞ്ഞ മാന്യനായി തീരുകയും മറ്റുള്ളവർക്ക് ഉചിതമായ ബഹുമാനം നൽകാൻ പഠിക്കുകയും വേണം. ആധുനിക സമൂഹത്തിൽ ഓരോ ആൺകുട്ടികളും സ്വയം പര്യാപ്തരാണെന്ന് കരുതുകയും പ്രായമായ പുരുഷന്മാരെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സർവകലാശാലകളിൽ തെറ്റായ തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനാൽ ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ അവരുടെ മുതിർന്നവർക്ക് തലവേദന സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈ അജ്ഞതയുള്ള ആൾക്കാരുടെ കുഴപ്പമാണ് നമ്മൾ പറഞ്ഞത്. ഇനി എന്താണ് വിദ്യ? വിദ്യ എങ്ങനെയാണ് നമ്മൾ ആർജിക്കേണ്ടത്? അപ്പൊ വിദ്യ ഈ പറഞ്ഞ 13-ാം അധ്യായത്തിൽ പറഞ്ഞ 18 കാര്യങ്ങൾ, അതാണ് വിദ്യ. അതില്ലാത്തവരാണ് അവിദ്യയെ ആർജിക്കുന്നവർ. നമ്മളുടെ ഇപ്പോഴത്തെ സർവകലാശാലകളിലെല്ലാം അവിദ്യയാണ് അവർക്ക് ഇൻജെക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വഭാവ രീതിയും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി എവിടെ നിന്നാണ് നമ്മൾ വിദ്യ ആർജിക്കേണ്ടത്? ആരിൽ നിന്നായിരിക്കും? ആരിൽ നിന്നാണ് നമ്മൾ ഈ വിദ്യ ആർജിക്കേണ്ടത്? ഗുരുക്കന്മാരിൽ നിന്നാണ്. ഗുരുക്കന്മാരിൽ നിന്ന്. അതാണ് ധീര. അതിനെ ഇവിടെ ഈ മന്ത്രത്തിൽ പറയുന്നതാണ്. മന്ത്രത്തിൽ പറയുന്നില്ലേ, ധീരൻ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ധീരാണാം അന്യത്തേവാഹുർ വിദ്യയാ ന്യഥാഹുറ വിദ്യയാ ഇതി ശുശ്രുമ ധീരാണാം യേ നസ്തത് വിജചക്ഷിരേ. അപ്പോ ഈ ധീരനിൽ നിന്ന്, ആത്മജ്ഞാനികളിൽ നിന്ന് വേണം നമ്മൾ ഈ ജ്ഞാനം ആർജിക്കാൻ. ചുമ്മാതെ വായിച്ചല്ല നമ്മൾ ജ്ഞാനം ആർജിക്കേണ്ടത്, ഒരു ധീരനിൽ നിന്ന്. ധീരൻ എന്ന് പറഞ്ഞാൽ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആചാര്യനിൽ നിന്നായിരിക്കണം നമ്മൾ ഈ ജ്ഞാനം ആർജിക്കുന്നത്. അപ്പൊ ധീര എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ ഭൗതികമായിട്ടുള്ള ഒന്നിലും വ്യാകുലപ്പെടാത്ത, ആത്മസാക്ഷാത്കാരം നേടിയ, ഒന്നിനോടും എന്താണ് ശാരീരിക ബോധത്തിലല്ലാത്ത പരമപുരുഷനെ ശരണം പ്രാപിച്ച യമനിയമങ്ങൾ പാലിക്കുന്ന വ്യക്തിയായിരിക്കണം ധീരൻ. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ നമ്മൾ വേഷവിധാനം കണ്ടിട്ട് ധീരനായിട്ട് കാണരുത്. ആ ഗുരുശിഷ്യ പരമ്പരയിലുള്ള വ്യക്തിയായിരിക്കണം. ഗുരുശിഷ്യ പരമ്പരയിലുള്ള വ്യക്തി ആയിരിക്കണം. കൂടാതെ ആ വ്യക്തി ആ പരമ്പരയിലെ എല്ലാം പാലിക്കുന്നവരായിരിക്കണം. ചില ആൾക്കാർ ഗുരുശിഷ്യ പരമ്പരയിലാണെങ്കിൽ ഇതെല്ലാം പാലിക്കണമെന്നില്ല. അപ്പൊ ഈ നിയമങ്ങൾ പാലിക്കുകയും ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയായിരിക്കണം. ഭൗതികമായിട്ടൊന്നിലും ആസക്തി ഇല്ലാതെ ശരീരബോധത്തിലല്ലാത്ത വ്യക്തിയായിരിക്കണം. അങ്ങനെയുള്ളവരെ നിന്ന് നമ്മൾ ആർജിക്കുന്നതാണ് ഈ ജ്ഞാനം.
അതാണ് ഇവിടെ പറയുന്നുണ്ട്. 67-ാമത്തെ പേജില് അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഈ മന്ത്രത്തിൽ ഒരു ധീരനിൽ നിന്ന് വേണം വിദ്യ നേടാനെന്ന് സൂചിപ്പിക്കുന്നു. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ധീരൻ. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടാത്തവര് ധീരനല്ല. ധീരൻ ഒന്നിനും വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. തന്റെ വ്യക്തിത്വത്തിൽ നിന്ന് അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്താൽ നേടേണ്ടി വന്നതാണെന്നും അയാൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അയാൾ അത്തരം ഒരു മോശമായ സാഹചര്യത്തിൽ നിന്നും ലഭ്യമാകുന്ന ഏറ്റവും നല്ല പരിണത ഫലം നേടാനാകും വിധം ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നു. അപ്പൊ നമ്മള് ഈ ആത്മീയ ഗുരുവിൽ നിന്ന് വേണം ഈ ജ്ഞാനം സ്വീകരിക്കാൻ. അപ്പൊ ജ്ഞാനം സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ഫലം എന്തായിരിക്കും? അവർക്ക് ആത്മീയമായി പുരോഗമിച്ച് അങ്ങ് ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കും. എന്നാൽ അവിദ്യ സമ്പാദിച്ച ആൾക്കാർ എങ്ങോട്ട് പോകും? അവർ അന്ധകാരത്തിലേക്കായിരിക്കും പോവുക. അപ്പൊ ഇവർ രണ്ടുപേർക്ക് രണ്ട് ഫലം കിട്ടും എന്നാണ് ഈ മന്ത്രം പറയുന്നത്. ഒരു ഫലം എന്താണ്? ധീരനിൽ കൂടി ആത്മീയ ജ്ഞാനം കൈവരിച്ച് കൃഷ്ണാബോധം വളർത്തുന്ന ഒരു വ്യക്തിക്ക് ഭഗവത് ധാമത്തിൽ പോകാൻ സാധിക്കും. എന്നാൽ അവിദ്യ സമ്പാദിക്കുന്ന വ്യക്തിക്ക് എന്താണ്? അവർ അന്ധകാരത്തിലേക്കായിരിക്കും പതിക്കുക. അധീരൻ എന്ന് പറയുന്നത് എന്താണെന്ന് ലാസ്റ്റ് പാരഗ്രാഫ് ഇവിടെ പറയുന്നുണ്ട്. 68-ാമത്തെ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫ്. അത് ആരെങ്കിലും ഒന്ന് വായിക്കാമോ? അധീരൻ. ഹരേ കൃഷ്ണ മാതാജി. ആ, ഒരു വായിച്ചോ. ധീരന് ആവശ്യമായ പരിശീലനങ്ങൾ ലഭിക്കാത്തവൻ ഒരു പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. ധീരനെ പോലെ സ്വയം ഭാവിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കൾ സത്യത്തിൽ അധീരരാണ്. ഡോളറും സെന്റുമായി പ്രതിഫലം പറ്റാനുള്ള വ്യഗ്രതയിലാണ് അവർ. അപ്പോൾ എങ്ങനെയാണ് സാധാരണ ജനങ്ങളെ ആത്മസാക്ഷാത്കാര പാതയിലേക്ക് നയിക്കാൻ അവർക്ക് കഴിയുക? അതിനാൽ യഥാർത്ഥ വിദ്യ നേടുന്നതിനായി ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ ധീരനായിട്ടുള്ള വ്യക്തികളെ പ്രാപിക്കേണ്ട എങ്ങനെയാണ് സമീപിക്കേണ്ടത്? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച പോലെ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിനാം തത്വദർശനം. അപ്പോൾ അദ്ദേഹത്തെ പ്രണമിച്ച് അദ്ദേഹത്തിനെ വിനയത്തോടെ ചോദിച്ച് അദ്ദേഹത്തിന് സേവ ചെയ്ത് വേണം നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് ജ്ഞാനം ആർജിക്കാൻ. അല്ലാതെ അധീരനായിട്ടുള്ളവരിൽ നിന്നല്ല. നമ്മളെ നയിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെല്ലാം അവിദ്യയിൽ മുങ്ങിയിരിക്കുന്ന അധീരരായിട്ടുള്ളവരാണ്. അപ്പോൾ അവരെ അന്ധകാരത്തിലേക്ക് പതിക്കുകയാണ്. അപ്പൊ അവരെ ഫോളോ ചെയ്താൽ എങ്ങനെയാണ് സാധാ ജനങ്ങൾ മുകളിലേക്ക് എത്തുക, ആത്മസാക്ഷാത്കാരം ലഭിക്കുക? അതുകൊണ്ട് ഒരു ധീരനിൽ നിന്ന് നമ്മൾ ഈ ജ്ഞാനം സ്വീകരിക്കണം. ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് കൈമാറുന്ന ആ ജ്ഞാനമായിരിക്കണം നമ്മൾ ആർജിക്കേണ്ടത്. അപ്പൊ ഇതേക്കുറിച്ചാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞത്. അപ്പൊ 10-ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? വിദ്യ. ഇവിടെ പറയുന്ന വിദ്യ എന്ന് പറഞ്ഞാൽ 13-ാം അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള 18 കാര്യങ്ങളാണ് വിദ്യ. അതല്ലാത്ത എല്ലാം അവിദ്യയാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ ഒരു ധീരനിൽ നിന്ന് ആർജിക്കണം. അപ്പൊ അങ്ങനെ വിദ്യ നമ്മൾ ആർജിച്ചാൽ നമ്മൾക്ക് എന്തായിരിക്കും ഫലം? ആത്മസാക്ഷാത്കാരം ലഭിച്ച് നമുക്ക് ഭഗവത് പ്രേമത്തിലെത്തി ഭഗവത് ധാമത്തിലെത്താൻ സാധിക്കും. എന്നാൽ അവിദ്യ ആർജിക്കുന്നവരോ? ഈ സർവകലാശാലകളിലൂടെ ആർജിക്കുന്ന മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റം, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള തത്രപ്പാടിന് നമ്മൾ ആർജിക്കുന്ന ജ്ഞാനം, അത് നമ്മളെ അന്ധകാരത്തിലേക്കായിരിക്കും എത്തിക്കുക. ഇതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അവസാനത്തെ മന്ത്രത്തിൽ കടക്കാം. ഇന്നത്തെ 11-ാമത്തെ മന്ത്രം. 11-ാമത്തെ മന്ത്രം: വിദ്യാം ച സഹ അവിദ്യാമൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവൻ മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാകൂ. അപ്പൊ ഇവിടെ പറയുന്ന വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ പറഞ്ഞ ആത്മീയ ജ്ഞാനം, ഈ 13-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ജ്ഞാനമില്ലേ, അതെല്ലാമാണ് വിദ്യ. ഇനി അവിദ്യ എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന എന്താണ്? നമ്മുടെ ശരീരം നിലനിൽക്കുന്നതിന് വേണ്ടി നമ്മൾ ആർജിക്കുന്ന ജ്ഞാനമാണ് അവിദ്യ. അപ്പൊ ഈ മന്ത്രത്തിൽ പറയുന്നത് ഈ രണ്ടും വേണം. വിദ്യയും വേണം, അവിദ്യയും വേണം. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ആവർത്തിച്ചുള്ള ജനന മരണങ്ങളുടെ സ്വാധീനത്തെ മറികടന്ന് അമൃതത്വത്തിന്റെ പൂർണ്ണമായ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാൻ അജ്ഞാനത്തിന്റെയും അതീന്ദ്രിയമായ അറിവിന്റെയും പ്രക്രിയ പഠിക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ കഴിയൂ.
അപ്പൊ ഈ രണ്ട് ജ്ഞാനമുള്ളവർക്ക് മാത്രമേ ജനന മരണ ചക്രം അതിക്രമിച്ച് അമൃതത്വം അതായത് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കൂ. അപ്പൊ നമ്മൾ വിചാരിക്കുക അവിദ്യയുടെ ആവശ്യം എന്താണ്? വിദ്യ പോരെ, വിദ്യയല്ലേ ജ്ഞാനം, ആത്മീയ ജ്ഞാനം. മറ്റേത് നമ്മൾ കഴിഞ്ഞ രണ്ട് മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു അവിദ്യ എന്ന് പറഞ്ഞാൽ അവരെ അഹങ്കാരിയാക്കുകയാണ്, അവര് ഒരു കഴുതയെ പോലാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തിനാണ് നമുക്ക് അവിദ്യ? ഈ മന്ത്രത്തിൽ പറയുന്നു ഇത് രണ്ടും ഉണ്ടെങ്കിലേ നമുക്ക് ജനന മരണത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയും. അപ്പോ അവിദ്യ എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അതാണ് നമുക്ക് ഈ നമുക്ക് ആ ഭക്തിയുദ്ധ സേവനം ചെയ്യണമെങ്കിൽ ഈ ശരീരം കൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ ശരീരത്തെ നിലനിർത്താനുള്ള ജ്ഞാനം നമുക്ക് വേണം, എന്നാലേ നമുക്ക് രണ്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോ ഇതിൽ പറയും നമ്മളിപ്പോ ആത്മീയമായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മളുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ പഠിക്കണം. ശരീരത്തെ നിയന്ത്രിക്കാൻ യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ട, അതായത് ഈ ഭൗതികവാദികളെ പോലെ അനിയന്ത്രിതമായിട്ട് പോകാനല്ല, അൺകൺട്രോൾഡ് ആയിട്ട് ഭൗതികതയിൽ പോകാനല്ല, കൺട്രോൾഡ് ആയിട്ട് നമ്മൾ ഭൗതിക കാര്യങ്ങൾ ചെയ്യണം. അതല്ലേ നമ്മള് ഒരിക്കലും ഒന്നും ചെയ്യാതെ കാട്ടിൽ പോയി തപസ് ചെയ്യാനല്ല കൃഷ്ണാബോധം പറയുന്നത്. അർജുനനോട് ഭഗവാൻ പറയുന്ന നീ യുദ്ധം ചെയ്യാതെ ഓടിപ്പോകാനല്ല, നീ യുദ്ധം ചെയ്യൂ, നമ്മുടെ കടമ ചെയ്യൂ എന്നാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിൽക്കുമ്പോൾ നമുക്ക് പല കടമകളും ഭൗതികമായിട്ട് ചെയ്യാനുണ്ട്, അത് ചെയ്യണം. അപ്പൊ അതിനുള്ള ജ്ഞാനം നമ്മൾ ആർജിക്കണം. അതാണ് ശരീരം നിലനിർത്താനുള്ള ജ്ഞാനം. അതാണ് ഇവിടെ പറയുന്ന അവിദ്യ. അപ്പൊ ഇപ്പൊ ഒരു ഗൃഹസ്ഥനാണെങ്കിൽ തന്നെ ഗൃഹസ്ഥ ജീവിതം നമ്മളെല്ലാവരും ഗൃഹസ്ഥ ജീവിതം സ്വീകരിച്ചവരാണ്. അപ്പോൾ നമുക്ക് ഫാമിലി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ, കൂടാതെ ബന്ധുക്കള് എല്ലാവരുടെയും കാര്യങ്ങൾ നമ്മൾ നോക്കണം. അതൊന്നും നോക്കാതെ നമ്മൾ ഉപേക്ഷിച്ച് നമ്മുടെ കടമയൊന്നും ചെയ്യാതിരിക്കുകയല്ല. അപ്പൊ നമുക്ക് കുറെ ഉത്തരവാദിത്വങ്ങളുണ്ട്. അപ്പൊ ആ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റണമെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വേണം, അല്ലെ? നമുക്കിപ്പോ ഗൃഹസ്ഥ ജീവിതം എന്ന് പറയുമ്പോൾ നമുക്കൊരു ജോലി ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, എല്ലാ ബില്ല് കരമടയ്ക്കാനും ഇതിനുമൊക്കെ നമുക്ക് പൈസ വേണം. അപ്പൊ പൈസ വേണമെങ്കിൽ എന്ത് ചെയ്യണം? ജോലി വേണം. ജോലി വേണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ഭൗതികമായിട്ടൊരു വിദ്യാഭ്യാസം വേണം. അപ്പൊ ആ ഭൗതികമായിട്ടുള്ള ഇല്ല, ഞാൻ ഭൗതികമായിട്ട് വിദ്യാഭ്യാസം ഒന്നും എടുക്കില്ല, എനിക്ക് ജ്ഞാനം മതി, നമ്മൾ അങ്ങനെ ഒരു സന്യാസ ജീവിതം സ്വീകരിക്കല്ല. നമ്മൾ ഈ ഭൗതിക ലോകത്ത് താമസിക്കേണ്ട, ഈ സമൂഹത്തിൽ നിൽക്കേണ്ട ആൾക്കാരാണ്. അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം വേണം. പക്ഷേ ഏത് ബോധത്തിലായിരിക്കണം നമ്മൾ ഈ ഭൗതിക വിദ്യാഭ്യാസം ആർജിക്കേണ്ടത്? ഈ ഭൗതിക വിദ്യാഭ്യാസം ആർജിക്കുന്നത് എനിക്ക് എൻ്റെ കടമ നിറവേറ്റാനായിട്ട് ഈ വിദ്യാഭ്യാസം വേണം, എനിക്ക് ജോലി വേണം. ജോലി ഉണ്ടെങ്കിൽ എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചാണ് എൻ്റെ കൃഷ്ണാബോധ പുരോഗമനത്തിനും എൻ്റെ കുടുംബത്തിനെയും എല്ലാവരെയും കൃഷ്ണാബോധത്തിൽ കൊണ്ടുപോകാനായിട്ട് എനിക്ക് ആവശ്യമാണ്. ആ അവബോധത്തിൽ വേണം നമ്മളിത് ചെയ്യാൻ. പക്ഷേ ഭൗതികവാദികളെ സംബന്ധിച്ച് അവർക്ക് എല്ലാം അതാണ്, അത് മാത്രമേ ഉള്ളൂ അവരുടെ ജീവിതം. അവര് കൂടുതൽ ഭൗതിക വിദ്യാഭ്യാസം ആർജിക്കുന്നു, അവർക്ക് വലിയ സാലറി, ജോലി കിട്ടുന്നു, അതിലങ്ങ് അഹങ്കരിച്ച് അതിൽ മുങ്ങിപ്പോവും. പക്ഷെ കൃഷ്ണാബോധം ആർജിക്കുന്ന ആയിട്ടുള്ള വിദ്യാഭ്യാസം ആർജിക്കുന്നവർക്ക് അവരുടെ കടമ എന്ന രീതിയിലാണ് അവർ ചെയ്യുന്നത്. അതിൽ അവര് കൂടുതൽ ആസക്തരാകുന്നില്ല. അതാണ് നമുക്ക് വിദ്യയും വേണം അവിദ്യ വേണം എന്ന് പറയുന്നത്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും വേണം. അപ്പൊ ഒരു സാധക എന്തിനൊക്കെയാണ് നമുക്ക് ഭൗതിക വിദ്യാഭ്യാസം വേണ്ടത്? ഭൗതികമായിട്ടുള്ള ജ്ഞാനം നമ്മളുടെ ശരീരം നിലനിർത്താനായിട്ട്. കാരണം നമ്മളെ ശരീരം ഒരു പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ ശരീരം നിലനിർത്താനുള്ള ജ്ഞാനം നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള കാര്യത്തിൽ നിന്ന് ആർജിക്കണം. കാരണം ഈ ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. നമുക്ക് നാമം ജപിക്കണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം. വയ്യാതിരിക്കുമ്പോൾ നമുക്ക് നാമം ജപിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആരതി ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റിയാലല്ലേ പറ്റൂ. അപ്പൊ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം, ശരീരം നന്നായിട്ട് നോക്കാൻ. പിന്നീട് പറയുന്നത് ഈ വിദ്യയും അവിദ്യയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ വിദ്യ എത്ര വലുതാണ് ഈ ആത്മീയ ജ്ഞാനം എന്ന് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വിദ്യയുടെ എത്ര ഉയർന്നതാണെന്നും അവിദ്യ നമ്മളെ എങ്ങനെ കുഴിയിലേക്ക് കൊണ്ടുപോവുകയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ ശരിയും തെറ്റും, ഭൗതികമായിട്ടുള്ള ഏത് കാര്യം കണ്ടാലും ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് തിരിച്ചറിയാനും പറ്റും. ഇത് രണ്ടും അറിയാമെങ്കിൽ, ഭൗതിക ജ്ഞാനവും ആത്മീയ ജ്ഞാനവും ഉണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ഏത് കാണുമ്പോഴും അത് തെറ്റാണ്, ഇത് ശരിയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോ
പിന്നെ എന്താണ് നമ്മൾ ഈ ഭൗതികമായിട്ടുള്ളത് നിയന്ത്രിതമായിട്ട് നമ്മൾ ചെയ്യുക, അങ്ങനെ അൺകൺട്രോൾഡ് ആയിട്ടല്ല ചെയ്യുന്നത്. ഇനി ഇതിന് ഭാവാർത്ഥത്തില് ഹിരണ്യകശിപുവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഹിരണ്യകശിപു ഒരു തികഞ്ഞ ഭൗതികവാദിയായിരുന്നു, ഒരു മിസ്റ്റിക് പവറുള്ള വ്യക്തിയായിരുന്നു. ഒരുപാട് ഭൗതികമായിട്ട് ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്. ഇന്ന് നമ്മൾ കാണുന്നതൊക്കെ കൊച്ചു കൊച്ചു ഹിരണ്യകശിപുവാണ്, നിരീശ്വരവാദികളൊക്കെ. പക്ഷേ ഹിരണ്യകശിപുവിന്റെ ശക്തി വെച്ച് നോക്കുമ്പോൾ ഇവിടെ ആരും ഒന്നുമല്ല. അപ്പൊ അത്ര ഒരു അമരനാവാനുള്ള വരം ബ്രഹ്മാവിനോട് ചോദിക്കുന്നു. അപ്പം ബ്രഹ്മാവ് പറയുന്നു, ഞാൻ തന്നെ അമരനല്ല, എനിക്ക് തന്നെ മരണമുണ്ട്, പിന്നെ എങ്ങനെയാണ് എനിക്ക് നിനക്ക് തരാൻ സാധിക്കുക? അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് നമുക്കറിയാം, ഒരുപാട് നീണ്ടതാണെങ്കിലും അത് കഴിയുമ്പോൾ, ആ കാലം കഴിയുമ്പോൾ ബ്രഹ്മാവിനും മരണമുണ്ട്. അപ്പോ പിന്നെ നമുക്കറിയാം ബ്രഹ്മാവിൽ നിന്ന് മറ്റേ പല രീതിയിലുള്ള മൃഗത്താലും ദൈവത്താലും അല്ല മനുഷ്യനാലും മൃഗത്താലും ജീവവർഗങ്ങളാലും എന്നെ വധിക്കാൻ കഴിയരുത്, ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ അല്ലെങ്കിൽ ആയുധങ്ങൾ കൊണ്ടോ വധിക്കപ്പെടരുത് എന്നൊക്കെ കുറെ വരം വായിക്കുന്നു. അതിനുശേഷമോ എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ തുടങ്ങി ഹിരണ്യകശിപു. ദേവന്മാര് പോലും ഹിരണ്യകശിപുവിന്റെ ജോലിക്കാരായിട്ട് വരികയാണ്. ഈ സീസൺസ് വരെ കൺട്രോൾ ചെയ്യുമായിരുന്നു. അപ്പൊ ഇന്നത്തെ ഭൗതികവാദികളൊക്കെ ഒരു ചെറിയ മിനി ഹിരണ്യകശിപൂസ് ആണ് ഇന്നുള്ള ഭൗതികവാദികൾ. അപ്പൊ ഈ ഒരു അധ്യായത്തില് ചോദിക്കുന്ന ഒരു ചോദ്യം ഇത് മാത്രമേ ഉള്ളൂ, ഹിരണ്യകശിപു എന്ന വാക്കിന്റെ അർത്ഥം. ഈ മന്ത്രത്തിൽ 70-ാമത്തെ പേജില് 2-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് അതിന്റെ അർത്ഥം. ഈ ഒരു ചോദ്യമേ ഓപ്പൺ ബുക്ക് ക്ലോസ്ഡ് ബുക്കിൽ ഞാൻ കണ്ടോളൂ. ഈ മൂന്നെണ്ണത്തിലും കൂടി ഈ ഒരു ചോദ്യമാണ് വരുന്നത്. എന്താണ് ഹിരണ്യം എന്ന് പറഞ്ഞാൽ? സ്വർണം. സ്വർണം. കശിപു എന്ന് പറഞ്ഞാൽ മൃദുശയ്യ. ഋതുശയ്യ. അപ്പൊ സ്ത്രീ, ധനം എന്നീ 2 വസ്തുക്കളായിരുന്നു ഹിരണ്യകശിപുവിന് താല്പര്യം. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, പല പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും ഭൗതികവാദികളിൽ ഏറ്റവും ശക്തനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ് മാത്രമുള്ള പദ്ധതികളുമായി എത്തുന്ന ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാർക്ക് എന്ത് നേടാനാകും? ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. ഇത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ആത്മീയ ജ്ഞാനം മനസ്സിലാക്കാനായിട്ട് ഭഗവാൻ തന്നെ നമുക്ക് ശാസ്ത്രങ്ങൾ തന്നിട്ടുണ്ട്. ഉപനിഷത്തുകള്, വേദാന്ത സൂത്രം, ഭഗവത്ഗീതയൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഈ ശാസ്ത്രങ്ങളിൽ നിന്ന് നമുക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള ജ്ഞാനം ആർജിക്കാൻ സാധിക്കും. പിന്നെ കൂടാതെ ആചാര്യന്മാരെ തന്നിട്ടുണ്ട്, ധീരനായിട്ടുള്ള വ്യക്തികളെ തന്നിട്ടുണ്ട്. അവരിൽ കൂടെ ആ പരമ്പരയിലൂടെ നമ്മൾ ഈ ജ്ഞാനം ആർജിച്ചാൽ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. അതാണ് ആത്മീയ ജ്ഞാനം കൊണ്ട്. ഇനി അവിദ്യ എന്തിനാണ് എന്ന് അടുത്ത പേജിൽ പറയുന്നുണ്ട്. അപ്പോൾ അവിദ്യയെ ഇവിടെ പ്രഭുപാദര് പറയുന്നത്, നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ വിജയിക്കാൻ ഏകപക്ഷീയമായ ശ്രമങ്ങൾ നടത്തരുതെന്ന് ഈശോപനിഷത്ത് നമ്മളോട് ഉപദേശിക്കുന്നു. ശരീരം പരിപാലിക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിർത്തണമെന്ന് ഇതിനർത്ഥമില്ല. പ്രവർത്തനങ്ങൾ നിർത്തുന്ന പ്രശ്നമേ ഇല്ല. അതായത് നമ്മളെ അവിദ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടി നമുക്ക് കാര്യങ്ങൾ വേണം. അതിന് ഉദാഹരണം പറയുന്ന ടെമ്പറേച്ചറാണ്. നമുക്ക് പനി വരുമ്പോൾ ആ പനി കുറച്ച് നമ്മൾ 0 ഡിഗ്രി ആക്കുമോ? നമ്മുടെ ശരീരം നിലനിൽക്കാൻ നമുക്കൊരു ബോഡി ടെമ്പറേച്ചർ ഉണ്ട്. ആ ബോഡി ടെമ്പറേച്ചറിലേക്ക് നമ്മൾ കുറയ്ക്കത്തേ ഉള്ളൂ. ഇപ്പൊ നമുക്കിപ്പോ 103 ഡിഗ്രി 105 ഡിഗ്രി പനിയുണ്ട്. അപ്പൊ നമ്മള് അതിനെ കൂട്ടി 107-ലാക്കുവോ? 107-ലാക്കിയാൽ മരിക്കുന്നു. ഇനി 105-നെ കുറച്ച് നമ്മൾ 0 ഡിഗ്രി ആക്കുവോ? 0 ഡിഗ്രി ആയാലും നമ്മൾ മരിച്ചു പോകും. അപ്പോ എന്താണ്, നമ്മളെ ശരീരത്തിന് വേണ്ടുന്ന ഒരു ടെമ്പറേച്ചർ ഉണ്ട്. ഇപ്പം 98.6 ഡിഗ്രി ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് ഭൗതിക വിദ്യാഭ്യാസം പാടെ വേണ്ട എന്നല്ല, നിയന്ത്രിതമായിട്ട് നമുക്ക് ആവശ്യമാണ്. ഈ ശരീരം പരിപാലിക്കാൻ വേണ്ടുന്ന നിയന്ത്രിതമായിട്ടുള്ള വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം വേണം. അതിനെ പൂർണ്ണമായിട്ടില്ല എന്നല്ല പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. എല്ലാ പ്രവർത്തനങ്ങളും നിർത്തണമെന്നല്ല,
പ്രവർത്തനങ്ങൾ നിർത്തുന്നില്ല. നിലനിൽപ്പിനായിട്ട് നമ്മൾ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. ജ്വരബാധയിൽ നിന്ന് മോചിതനാകാൻ ശ്രമിക്കുമ്പോൾ ഒരുവന്റെ ശരീര താപനില മുഴുവനായി കുറയ്ക്കാത്തതുപോലെ, നമ്മുടെ ബോഡി ടെമ്പറേച്ചർ മൊത്തത്തിൽ 0 ആക്കി കുറയ്ക്കാത്തതുപോലെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടൽ എന്നതാണ് ശരിയായ ആശയം. ആത്മീയവും ഭൗതികമായ വിജ്ഞാനത്തിന്റെ സമതുലിതമായ പരിപാടിയിലൂടെ ഇന്ത്യയിലെ മഹാമുനിമാരും സന്യാസിമാരും ഇത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മള് ബോഡി ടെമ്പറേച്ചർ ഫുള്ള് തീർക്കുന്നില്ല, നമ്മൾ ആവശ്യത്തിന്, അതാണ് നിയന്ത്രിതമായിട്ടുള്ള രീതിയിൽ നമ്മൾ ശരീരത്തിനെ നിലനിർത്തണം, അതിന്റെ ടെമ്പറേച്ചർ നിലനിർത്തണം. അതുപോലെ നമ്മൾ പൂർണ്ണമായിട്ട് ഭൗതിക കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നില്ല. നമ്മൾ ഇത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. നമ്മൾ നിയന്ത്രിച്ച്, അതാണ് നമ്മൾ സാധന ചെയ്യുന്നത്. സാധന, വൈദ്യ സാധന ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നും മിണ്ടുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല, ഒന്നും കുടിക്കുന്നില്ല, ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുന്നില്ല. നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം കൃഷ്ണാവബോധപരമായിട്ട് നിയന്ത്രിതമായിട്ട് ചെയ്യുന്നു. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ ഒന്നും ഉപേക്ഷിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താണ് പറയുന്നത്? നീ നിന്റെ കർമ്മം ചെയ്യൂ എന്നാണ് പറയുന്നത്. നമുക്ക് 2 ധർമ്മങ്ങളുണ്ട്, സ്വധർമ്മവും ഉണ്ട്, നിത്യധർമ്മവും ഉണ്ട്. നമ്മളുടെ നിത്യധർമ്മം എന്താണ്? നിത്യധർമ്മം കേട്ടില്ല മാതാജി? നിത്യധർമ്മം എന്ന് പറയുമ്പോ ഭഗവാന്റെ സേവയാണ്. ഭഗവാന് ചെയ്യേണ്ട സേവയാണ്. നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് നിത്യമായിട്ടുള്ള, നമ്മൾ ആത്മീയമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ആത്മാവിന് വേണ്ടി ചെയ്യുന്ന ധർമ്മം, ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതാണ് നിത്യധർമ്മം. ഇനി സ്വധർമ്മം എന്ന് പറഞ്ഞാൽ ഈ ശരീരം സ്വീകരിക്കുമ്പോൾ നമുക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. നമുക്ക് ചെയ്യേണ്ട കടമകൾ, ഈ ശരീരം നിലനിർത്താനും നമ്മളെ ഈ ശരീരവുമായി ബന്ധപ്പെട്ട് നമ്മളെ കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവരെയൊക്കെ നിലനിർത്താനുള്ള ചില കടമകളുണ്ട്. അപ്പൊ അത് ചെയ്യേണ്ടതാണ് സ്വധർമ്മം. ഈ 2 ധർമ്മം നമ്മൾ ചെയ്യണം. ഒരു ട്രെയിൻ പോകുമ്പോൾ 2 പാളമുണ്ട്. അപ്പൊ ആ 2 പാളത്തിലൂടെ ഒരേപോലെ പോകുന്നതാണ് നമുക്ക് വിജയം എത്തിക്കുന്നത്. അപ്പൊ വിജയത്തിലേക്ക് എത്താൻ ഇത് രണ്ടും വേണമെന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ എല്ലാം നമ്മൾ സമ്പാദിക്കുന്ന ധനം ഉണ്ടെങ്കിൽ അത് നമ്മൾ ദാനമായിട്ട് കൊടുക്കുക, അല്ലെ? അങ്ങനെ ദാനമൊക്കെ ചെയ്ത് നമ്മൾ നിയന്ത്രിക്കുകയാണ്. കൂടാതെ നമ്മൾ ഭക്ഷണം എല്ലാ ദിവസവും കഴിക്കുന്നില്ല, കഴിക്കുവാണെങ്കിൽ തന്നെ പ്രസാദമേ കഴിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ചില ദിവസങ്ങളിൽ ഉപവാസം, ഏകാദശി ഉപവാസം എടുക്കുന്നു. അങ്ങനെ അതിനെല്ലാം നിയന്ത്രിച്ചാണ് നമ്മൾ ഭൗതിക കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഈ മന്ത്രത്തിൽ പറയുന്നത്. 9, 10, 11 ഈ 3 മന്ത്രങ്ങളാണ്. അപ്പൊ വിദ്യ, അവിദ്യ ഇവയെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. 9ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? വിദ്യയുള്ളവര് ഒരുപാട് അന്ധകാരത്തിൽ പോകും, അവിദ്യയുള്ളവര് അന്ധകാരത്തിൽ പോകും, വിദ്യയുള്ളവര് കൂടുതൽ അന്ധകാരത്തിൽ പോകും. കാരണം എന്താണ്? അവിടെ പറയുന്ന വിദ്യ എന്ന് പറയുന്ന ആരാണ്? 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ വിദ്യാജ്ഞാനം തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനം ആർജിച്ചവരാണ്. അതാണ് ആളുകളെ വഴിതെറ്റിക്കുകയാണ്. അത് 2 കൂട്ടരെ കുറിച്ച് നമ്മൾ പറഞ്ഞു, മായാഭരതജ്ഞാനവും വേദവാദരത. പിന്നെ മറ്റേത് സാധാ ഭൗതിക വിദ്യാഭ്യാസം ആർജിച്ച് ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോകുന്നവർ. ഇനി 2ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? വിദ്യ അഭ്യസിക്കുന്നവർക്ക് ഒരു ഫലം, അവിദ്യ അഭ്യസിക്കുന്നവർക്ക് മറ്റൊരു ഫലം. അപ്പൊ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്ന് പറഞ്ഞാൽ അത് ആത്മീയ ജ്ഞാനം, ശരിയായിട്ടുള്ള ആത്മീയ ജ്ഞാനം, കൃഷ്ണാബോധം വളർത്താനുള്ള ജ്ഞാനം. 13ാം അധ്യായത്തിൽ പറഞ്ഞ ആ ജ്ഞാനം എല്ലാം അതൊരു ധീരനിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചാൽ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. ഇനി അവിദ്യ എന്ന് പറഞ്ഞാലോ, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ആർജിക്കുന്ന നമ്മളുടെ ഭൗതിക വിദ്യാഭ്യാസം, അത് അന്ധകാരത്തിലേക്ക് പോകും. ഇനി 11ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഭഗവാന്റെ അടുത്ത് പോകണമെങ്കിൽ വിദ്യയും വേണം, അവിദ്യയും വേണം എന്ന് പറയുന്നു. അതായത് നമ്മളെ ശരീരം നിലനിർത്താനും നമ്മുടെ കടമകൾ നിറവേറ്റാനും നമ്മുടെ സ്വധർമ്മം ചെയ്യാനും നമുക്ക് ഭൗതികമായിട്ടുള്ള ജ്ഞാനവും വേണം. എന്നാൽ അത് നിയന്ത്രിതമായിട്ടുള്ള, റെഗുലേറ്റഡ് ആയിട്ടാണ് നമ്മളത് സ്വീകരിക്കുന്നത്. നമ്മൾ ഒന്നും ഉപേക്ഷിക്കാനായിട്ട് പറയുന്നില്ല. പിന്നെ ആത്മീയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ധീരനിൽ നിന്ന് സ്വീകരിക്കുന്ന ആത്മീയ പുരോഗതിക്ക് വേണ്ടിയുള്ള ജ്ഞാനം. ഇത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ മാതാജി?
പ്രഭുജി ഹരേ കൃഷ്ണ. ക്ലിയർ ആണ് മാതാജി, മനസ്സിലായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓ, ഈ ക്ലാസ്സിൽ നമുക്ക് രാജൻ പ്രഭു മാത്രമേ ഉള്ളല്ലേ? മറ്റേ പ്രഭു ഉണ്ടായിരുന്നല്ലോ. മാതാജി ശ്രീ ഇന്ന് ഞാൻ വായിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ദൂരത്തിലാണ്, കാരണം എന്റെ കയ്യിൽ ടെക്സ്റ്റ് ഇല്ല, അതാണ്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. വീട്ടിലല്ല ഞാൻ. ഹരേ കൃഷ്ണ. ശരി ശരി. ഓക്കെ, അപ്പൊ നമുക്ക് നാളെ ബാക്കി 12, 13, 14 അത് ഇതേപോലത്തെ ശ്ലോകമാണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇതേപോലെ തന്നെയാണ് അവിടെ വിദ്യ അവിദ്യയ്ക്ക് പകരം സംഭൂതി അസംഭൂതി ഈ 2 വാക്കുകളായിരിക്കും ഉപയോഗിക്കുക. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे, हरे हरि बोल. हरे कृष्ण. ഹരേ കൃഷ്ണ. हरे कृष्णा. थैंक यू माता जी. हरे ഹരേ कृष्ण. കൃഷ്ണ മാതാജി. Hare Krishna. Thank you, Mataji. हरे कृष्ण.